Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare. Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama. Hare Krishna, Prabhuji. Krishna Madhya, Hare Krishna, Pranam എല്ലാവർക്കും. ഹരേ കൃഷ്ണ. Hare Krishna, Prabhuji. Hare Pranamam. ഹരേ കൃഷ്ണ, പ്രണാമം എല്ലാവർക്കും. പ്രാർത്ഥനയിൽ കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേ സുഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തഥാദിശഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംസ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താം ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ, ഗുരുദേവ്ക്ക് ജയ, അനന്ത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്ക് പ്രണാം. വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവരൊക്കെ വീഡിയോ ഓൺ ചെയ്തോളൂ. ഹരേ കൃഷ്ണ. എട്ടാമത്തെ ചാപ്റ്ററിൽ നമ്മൾ 11 വരെ അല്ലേ എടുത്തത് ഇന്നലെ? 11 12? അതെ 11 കഴിഞ്ഞല്ലേ? ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാമജപം എല്ലാവരും സ്റ്റാർട്ട് ചെയ്താ? ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മളൊരു പ്രതിജ്ഞ എടുക്കാന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. മാലയില് 4 ജപിച്ചു, കൂടാതെ വേറെ ജപിച്ചു. 4 മാല ജപിക്കും. ഓക്കെ ഹരേ കൃഷ്ണ. ബാബുപ്രഭു ഇല്ലേ? ബാബുപ്രഭു ഹരേ കൃഷ്ണ. നമ്മള് തുടങ്ങിയ നാമജപം. ഇന്നലെ മാല ജപിക്കാൻ പറ്റിയില്ല, യാത്രയിൽ ഫുൾ ജപിച്ചു, എണ്ണം എടുക്കാൻ പറ്റില്ല ഗുരുജി. കുഴപ്പമില്ല പ്രഭു. നമ്മളൊരു തീരുമാനം എടുത്തല്ലേ എന്തായാലും. ഹരേ കൃഷ്ണ. തീർച്ചയായിട്ടും. ഹരേ കൃഷ്ണ. അത് തന്നെ വലിയൊരു കാര്യമാണ്. നമ്മളതുകൊണ്ട് നാമം ജപിക്കാന്ന് പറഞ്ഞത് അത് സാധാരണ നമുക്കത് കിട്ടില്ല.
അതിലേക്ക് വരാന്ന് വെച്ചാൽ തന്നെ വളരെ ബുദ്ധിമുട്ടാ ശരിക്കും. കലിയുഗത്തിലെ പ്രത്യേകത അതാണ്. കാരണം കലിയുഗത്തിന്റെ ഒരു പ്രത്യേകത അതാണ് പറയുന്നത്. കലിയുഗത്തില് ഇത് ചെയ്യാൻ അത്ര ആത്മീയ കാര്യങ്ങൾ ചെയ്യാൻ വളരെ വിഷമായിരിക്കും പറയുന്നത്. പക്ഷെ ചെയ്തു കഴിഞ്ഞാല് അതിന്റെ ബെനിഫിറ്റ്, അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്, നമ്മളെ മറ്റേ 4 യുഗങ്ങളിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആത്മീയത്തിന് ഏറ്റവും പറ്റിയ സമയം കലിയുഗം എന്ന് പറയുന്നത്. കാരണം കലിയുഗത്തിൽ കുറച്ച് ചെയ്താൽ മതി, അതാണ് അതിന്റെ പ്രത്യേകത. പക്ഷെ എന്താ, അതടക്കം ചെയ്യാൻ തോന്നൂല, അതാണ് അതിന്റെ പ്രത്യേകത. അതാണ് പൂന്താനം നമുക്കറിയാം, ഞാൻ പാനലിൽ പറഞ്ഞിട്ടുള്ളത്. ഗുരുജി, എനിക്ക് ആദ്യത്തെ ദിവസം തന്നെ ജപിച്ചപ്പോ തന്നെ എനിക്ക് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നടന്നു. കാരണം ഇന്നലെ അതിന്റെ ഞാൻ യാത്രയിലായിരുന്നു. ഞാൻ ശബരിമലയ്ക്ക് പോകേണ്ടതുകൊണ്ട് പരദൈവങ്ങളെയൊക്കെ പോയി കാണേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് പോകാൻ ഇരിക്കുവായിരുന്നു. അപ്പൊ ഞാനതൊരു തിങ്കളാഴ്ചക്ക് മാറ്റണം എന്ന് വിചാരിച്ചപ്പോ എനിക്ക് ശനിയാഴ്ച തന്നെ കാര്യങ്ങൾ നടന്നു, അതിന്റെ സാമ്പത്തികം നടന്നു. വളരെ അത് അപ്രതീക്ഷിതമായിട്ട് രാത്രിയായപ്പോ ഒരാൾ കുറച്ച് പൈസ തന്നിട്ട് തിങ്കളാഴ്ച എനിക്ക് തന്നാ മതി എന്ന് പറഞ്ഞ് കൊണ്ടേ തരിക. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്. കാരണം ആ ഒരൊറ്റ ദിവസത്തെ നാമജപം കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ഒരു പോസിറ്റീവ് എനർജിയും ഒരു വിശ്വാസത്തിലും കിട്ടി, അനുഭവം കിട്ടി. ഹരേ കൃഷ്ണ. അതെന്ന് പറഞ്ഞ ഇതിന്റെ ഒരു അതീന്ദ്രിയ പവർ നമുക്കറിയില്ല. പക്ഷെ അത് ഈ കലിയുഗത്തിൽ നമുക്കത് മനസ്സിലാവില്ല. പക്ഷെ കലിയുഗമാണ് അല്ലെ. കുന്ദാനം പറഞ്ഞിട്ടുള്ള ശ്ലോകം ഓർമ്മയുണ്ട് ആരെങ്കിലും? യുഗം 4 നല്ല കലിയുഗം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതാണ് പറഞ്ഞത്, ശരിക്കും കലിയുഗമാണ് നല്ലത്. കാരണം അത് ദേവന്മാരടക്കം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് കലിയുഗത്തിൽ ഒരു പൂവ പുഷ്പമായിട്ട് ജപിക്കാൻ ഞങ്ങൾക്ക് തോന്നുന്ന പറഞ്ഞത്. കാരണം അത്രയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കലിയുഗത്തില് നമുക്ക് ചെയ്യാനാണ് ബുദ്ധിമുട്ട്. പക്ഷെ ചെറുതായിട്ട് ചെയ്താൽ മതി, അതിന്റെ ബെനിഫിറ്റ്സ് വളരെ അധികമായിരിക്കും. കാരണം അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കലിയുഗത്തില് ഒട്ടും ലഭിക്കാത്ത ഒരു കാര്യമാണ് ഭക്തി അല്ലെ. നമ്മൾ സാധാരണ രീതിയിൽ ജനറൽ ആയിട്ട് ചിന്തിച്ചു നോക്കിയാൽ അറിയാം. കാരണം ഭക്തി എന്ന് പറയുമ്പോ എല്ലാവരും പറയിക്കോ, പക്ഷെ അതിലപ്പോഴും കുറച്ചെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ബെനിഫിറ്റ്സ് വളരെയധികം. അപ്പൊ എല്ലാവരും നാമജപം സ്റ്റാർട്ട് ചെയ്യണം. കാരണം പാടത്ത് പണി വരമ്പത്ത് കൂലി എന്ന് പറഞ്ഞ പോലെ എന്റെ ബെനിഫിറ്റ്സ്. കാരണം ഒന്ന് വെറുതെ സിമ്പിൾ ആയിട്ട് ചിന്തിച്ച് ആലോചിച്ചായിരിക്കും. നമ്മൾ ആചാര്യന്മാര് ഇപ്പൊ നമ്മള് വലിയ വലിയ ആചാര്യന്മാരെ പറ്റി പറയുമ്പോൾ അവര് ഇപ്പൊ നമ്മള് അടുത്ത ഇതിൽ പഠിക്കും. നമ്മള് രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, 3rd ലെവല് എഴുതിയിട്ടുള്ള വലിയ വലിയ ആചാര്യന്മാരാണ്. അവരൊക്കെ ഒന്ന് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാല്, രൂപഗോസ്വാമി എന്ന് പറയുന്ന അന്നത്തെ രാജാവിന്റെ, അതായത് അന്നത്തെ രാജാവിന്റെ സെക്രട്ടറി ഒക്കെ ആയിരുന്നു. മീൻസ് അത്രയും പൗരമന്ത്രിമാരായിരുന്നു അവര്. ഒരാള് ഫൈനാൻസ് മിനിസ്റ്റർ, ഒരാള് അവര് എഴുതിയിട്ടുള്ളതാണ്. മീൻസ് അവരിതെല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് ഭക്തിയിലേക്ക്, അത് ആൾറെഡി അവര് ബ്രാഹ്മണ കുലത്തിലായിരുന്നു, പിന്നെ അവര് കൺവേർട്ടായി, അങ്ങനത്തെ അതിന്റെ കുറെ ബാക്ക്ഗ്രൗണ്ട് കുറെ കഥകളുണ്ട്. അപ്പൊ അൾട്ടിമേറ്റ് അപ്പൊ അവര് അത്രയും കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കിയത് കാരണം കൊണ്ടാണ് അവര് നമുക്ക് ഇത്രയും സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പൊ അത് തന്നെ അല്ലെങ്കിലും ഇപ്പൊ ഇതില് നമ്മൾ ഭഗവതിൽ നമ്മൾ പഠിച്ചു പോകുമ്പോൾ അറിയാം അല്ലെ, ഭഗവാൻ പറയുന്നത് എപ്പോഴും ഒരേ ഒരു കാര്യമാണ്. ഇതൊക്കെ നമ്മളിപ്പോ ഞാനതിൽ കടക്കില്ല, നമുക്കിപ്പോ പതുക്കെ പതുക്കെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഇത് മുഴുവനും കഴിയുമ്പോഴേക്കും ഏകദേശം ഒരു രൂപം കിട്ടും നമുക്ക്. അതാണ്. അപ്പൊ എല്ലാവരും നാമം മസ്റ്റ് ആയിട്ട് ജപിച്ചിരിക്കണം. ഹരേ കൃഷ്ണ. ഓക്കെ, അടുത്ത ശ്ലോകത്തിലേക്ക് നമുക്ക് കടക്കാം. അടുത്ത ശ്ലോകം. സർവധാരേണി സംയമ്യ മനോഹൃദി നിരുച്ഛദാ മൂർത്തന്നായാത്മന പ്രാണാമാസിസ്തയോഗധാരണം. ഇപ്രകാരം ഇവിടെ പറഞ്ഞ പ്രകാരം യോഗ പരിശീലിക്കണമെങ്കിൽ ആദ്യമായി വേണ്ടത് ഇന്ദ്രിയങ്ങളെ കടകടക്കുകയാണ്. ഇപ്രകാരം ഇന്ദ്രിയങ്ങളെ സംയമിച്ച് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കുകയും പ്രാണവായിൽ മൂർച്ഛാവിൽ സ്ഥിരീകരിക്കുകയും ചെയ്ത് യോഗസ്ഥനായി മാറാം. അപ്പൊ ഇതിൽ പറഞ്ഞത് നമ്മൾ പറഞ്ഞു, ഭഗവാൻ പല രീതിയിലും പറഞ്ഞല്ലേ, പല രീതിയിലും നമുക്ക് ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് കടക്കാം. അപ്പൊ അതിൽ ചില വ്യക്തികൾ വേദപഠനം, ഓംകാരം അങ്ങനെ ചെയ്യണം. അതുപോലെ തന്നെ പരിപൂർണമായിട്ട് ബ്രഹ്മചര്യമൊക്കെ സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ യോഗയുണ്ട്. അപ്പൊ യോഗ എന്ന് പറഞ്ഞത് നമ്മൾ അഷ്ടാംഗ യോഗം കഴിഞ്ഞ അദ്ദേഹത്തിൽ പറഞ്ഞു. അപ്പൊ അതൊന്നും കൂടെ തീർച്ചയായിട്ടും പറഞ്ഞു തരാണ്. അതിന്റെ ഒരു രീതി അടക്കം പറഞ്ഞു തരാണ്. എന്താണ്? ഇന്ദ്രിയങ്ങളെ. അപ്പൊ യോഗ എന്ന് പറയുമ്പോ പ്രത്യാഹാരം നമ്മൾ പഠിച്ചാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ട് മനസ്സിനെ ഹൃദയത്തിൽ ഏകീകരിക്കുക. അപ്പൊ മനസ്സെന്ന് പറഞ്ഞ ചുറ്റുപാട് അന്വേഷിച്ച് നടക്കണതാണ്. അതിനെ ഹൃദയത്തിൽ ഏകീകരിക്കുക. അങ്ങനെ പ്രാണവായുവിനെ മൂർച്ചാവിൽ സ്ഥിരീകരിക്കുകയും ചെയ്ത് യോഗസ്ഥനാവുക. അപ്പൊ അതിന്റെ സ്റ്റെപ്പുകളാണ് പറഞ്ഞത്. നമ്മൾ എങ്ങനെയാണ്
അതിലേക്ക് മുന്നേറേണ്ട, യോഗയിലേക്ക് മുന്നേറേണ്ട രീതിയാണ്. അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞു, അതെന്ന് പറഞ്ഞത് എന്താണ്, യോഗ എന്ന് പറയുമ്പോൾ ശരിക്കും എന്താണ്, ഇന്ദ്രിയങ്ങളെ കട്ട് ഓഫ് ചെയ്യണം. നമ്മൾ വേണ്ടാന്ന് വെക്കണം, എല്ലാ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്യണ കാര്യങ്ങളാണ് ശരിക്കും യോഗ എന്ന് പറഞ്ഞത്. അതായത് ഒരു തരത്തിൽ വിരക്തിയാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസക്തിയാണ്. നമുക്ക് വിരക്തിയും എന്ന് പറഞ്ഞാലും ആസക്തി എന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ട് ഒന്ന് തന്നെയായിട്ട് എത്തും ലാസ്റ്റ്. അപ്പൊ നമ്മൾക്ക് ഏറ്റവും എളുപ്പമുള്ള മെത്തേഡ് എന്ന് പറഞ്ഞത് ആസക്തിയാണ്. അപ്പൊ ആസക്തി ഇല്ല, അതായത് ഭക്തി നമുക്ക് ചെയ്യാൻ എളുപ്പമാണ്. അതാണ് ഇപ്പൊ നാമം ജപിക്കാന്ന് പറഞ്ഞ് വലിയ പ്രശ്നമില്ല, നമുക്കത് ചെയ്യാൻ പറ്റും അല്ലെ എന്ന് പറഞ്ഞ പോലെ. അപ്പൊ അതിലെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ യോഗാനിഷ്ഠങ്ങൾ ആദ്യമായി വേണ്ടത് സർവ്വേന്ദ്രിയങ്ങളെയും കവാടങ്ങൾ അടക്കിയാണ്. ഇതിന് പ്രത്യാഹാരം അഥവാ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിക്കൽ എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ യോഗയിലെ സ്റ്റെപ്പ് ലാഡറിൽ നമ്മൾ പഠിച്ചു പ്രത്യാഹാരം അല്ലെ. അപ്പൊ അതിന്റെ ഒരു സ്റ്റെപ്പാണത്. ഭക്തിപരമായ സേവനത്തിൽ മുഴുകി എപ്പോഴും കൃഷ്ണനെ തന്നെ മനസ്സുറപ്പിക്കാൻ സാധിച്ചാൽ ആ മനുഷ്യനെ ഇളക്കമാറ്റ അതീന്ദ്രിയ സമാധി അനായാസേന ലഭ്യമായി തീരും. അപ്പൊ നമ്മൾ എന്താണ്, ഭക്തിയാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമ്മൾ ഈ അതീന്ദ്രിയ സമാധിയിലേക്ക് നമുക്ക് എത്താൻ കഴിയും. അതാണ് ഭക്തിയുടെ പ്രത്യേകത. അത് നമുക്ക് വളരെ സിമ്പിൾ ആണ്. അതാണ് ചെയ്യാൻ നമ്മളോട് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ ഏത് രീതിയിലും നമുക്ക് ചിന്തിക്കാം. അപ്പൊ അതിനൊരു ചോദ്യം ചോദിക്കും, നമുക്ക് ഇത്രയും സിമ്പിൾ ആണ്, ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കുന്നു, നമുക്കിത് മനസ്സിലായി, നമുക്കിപ്പോ മനസ്സിലായി, അല്ലെങ്കിൽ മറ്റുള്ളവർ, അപ്പൊ മുന്നുള്ള ആചാര്യന്മാർക്ക് ഇതൊക്കെ മനസ്സിലായിട്ടുള്ളവരും അല്ലെ. അപ്പൊ അവരെന്തുകൊണ്ടാണ് ഭക്തിമാർഗം സ്വീകരിക്കാതെ ഈ വേദപഠത്തിനും അഷ്ടാംഗ യോഗത്തിനും ഒക്കെ കടക്കാനുള്ള കാരണം? വളരെ സിമ്പിൾ അല്ലേ? അല്ല, ഞാൻ പറഞ്ഞ നമുക്കിപ്പോ മനസ്സിലായ ഭക്തിയാണ് കലിയുഗത്തിലെ ഏറ്റവും എളുപ്പം, നമുക്ക് ഭക്തിയാണെന്ന് അറിയാം. ഈ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ എടുത്തിട്ട് നമുക്ക് ആചാര്യന്മാര് പറഞ്ഞു ഭക്തിയാണ് ഏറ്റവും എളുപ്പം. അപ്പൊ മറ്റുള്ള വിശ്വാസങ്ങൾ, ഇപ്പൊ നമ്മുടെ അഷ്ടാംഗ യോഗ ആണെങ്കിലും നിർവിക്തവാദി ആണെങ്കിലും അതുപോലെ തന്നെ അവ്യക്തവാദി ആണെങ്കിലും ആയാ സിദ്ധാന്തമാണെങ്കിലും ഇങ്ങനെ പലതരം പരമ്പരകളൊക്കെ ഉണ്ട്. അവരെന്തുകൊണ്ട് ഇതെടുത്തില്ല? അവർക്ക് നാമം ജപിക്കാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല ആരും. കലിയുഗത്തിൽ നാമം ജപിച്ചാൽ മതി എന്നുള്ളത് അത് പറഞ്ഞു കൊടുത്തിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? കാരണം അപ്പോഴും ഈ ഗ്രന്ഥങ്ങൾ അപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ ഗ്രന്ഥങ്ങൾ മുഴുവൻ അവരും വായിക്കുന്നുണ്ട് അല്ലെ. നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? എന്തുകൊണ്ടാണ് അവരത് എടുക്കാഞ്ഞത്? ഞാൻ എന്റെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. നമുക്കറിയാം യോഗാഭ്യാസം വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് പഠിക്കുമ്പോൾ. ഇപ്പൊ ഭഗവാൻ തന്നെ ഈ ഭഗവത് വായിക്കാത്ത ആരും ഉണ്ടാവില്ലല്ലോ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല് അല്ലെ. ആ കാലഘട്ടത്തിലെ നാമജപത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യം പൂജകൾക്കും ഇതേമാതിരിയുള്ള കർമ്മങ്ങൾ ചെയ്യാനായിട്ടുള്ളൂ. കാരണം കലിയുഗത്തിലാണല്ലോ നാമജപത്തിന്റെ ഒരു പ്രസൻസ് കൂടുതലായിട്ട് തോന്നി. അതാണെന്ന് തോന്നുന്നു ഗുരുജി. പ്രഭു പറഞ്ഞത് പാർഷ്യലി ശരിയാണ്. അതായത് കലിയുഗത്തിലാണ് നാമജപം പറയുന്നത്. അപ്പൊ അതിന് മുന്നുള്ളത്തെ യുഗങ്ങൾ താപരയുഗം വരെ നമ്മൾ വിഗ്രഹാരാധന പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പിന്തുടർച്ച പോലെ വിഗ്രഹാരാധന മറ്റുള്ള യജ്ഞങ്ങൾ നിലനിന്നിരുന്നു. അത് പാർഷ്യലി ശരിയാണ്. കുറച്ചും കൂടെ പറയാൻ പറ്റും. കറക്റ്റ് പോയിന്റ് എത്തിയിട്ടില്ല, എന്നാലും കുറെ ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മള് ശങ്കരാചാര്യർ ആയ പരമ്പര, അങ്ങനെ പല പല പരമ്പരകളും നമുക്ക് കാണാൻ പറ്റുമല്ല. അവര് അതിന് ആരെങ്കിലും വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? എന്തായിരിക്കും അത്? അവർക്ക് പണ്ട് തൊട്ടേ പറഞ്ഞു കൊടുത്ത ആചാരങ്ങൾ അവര് മുൻജന്മ സുഹൃതം. അത് അർത്ഥ മുൻജന്മ സുഹൃത്തം അല്ലേ. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഭഗവാനിലേക്ക് എത്തണമെങ്കിൽ പല ജന്മങ്ങൾ കടക്കണം. ഒന്നാമത്തെ നമുക്കറിയാം. പിന്നെ രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ നമ്മ മുൻജന്മ സുഹൃതം എന്നുള്ള രീതിയിൽ പാർഷ്യലായിട്ട് അത് ആ ലെവലിലേക്ക് എത്തുമ്പോൾ നമ്മൾ അതിലേക്ക് തിരിയുള്ളൂ. അതിനു മുന്നേ എന്താണ്, നമുക്ക് പല പല ചിന്താഗതികൾ ഉണ്ടാവും. ഇപ്പൊ ജനറൽ പെട്ടെന്ന് നമുക്ക് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോളേജിൽ കൊമേഴ്സ് ഉണ്ട്, സയൻസ് ഉണ്ട്, മാത്സ് ഉണ്ട്, ഏത് വേണമെങ്കിലും കുട്ടികൾക്ക് പഠിക്കാം അല്ലെ. അപ്പൊ ജനറലായിട്ട് ഇപ്പോഴത്തെ രീതിയിൽ ഏറ്റവും നല്ല അതുമാതിരി IAS IPS ഒക്കെ അങ്ങനെ പലതും ഉണ്ട്. പക്ഷെ അതിന് ആ കുട്ടികളെ ഇഷ്ടമാണ് ഏതിലേക്ക് കടക്കാന്നുള്ളൂ. ആ ചോയ്സ് ഭഗവാൻ തരുന്നുണ്ട് ഇവിടെ. ഇപ്പൊ യോഗയിൽ കൂടെ കടക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ചിലർക്ക് അത് ടഫായിരിക്കാം. ഇപ്പൊ എക്സാമ്പിൾ ചിലർക്ക് മാത്സ് ടഫാണ് അല്ലെ, പക്ഷെ ചിലർക്ക് മാത്സ് ഇഷ്ടമുണ്ടാവും. മനസ്സിലായ പോയിന്റ്? മനസ്സിലായ? കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾ അനുസരിച്ച്
കാലഘട്ടത്തിന്റെ ആവശ്യമനുസരിച്ച് ഓരോരുത്തരുടെ ചോയ്സ് ആണത്. നമുക്ക് അവരതിന് ഇഷ്ടപ്പെട്ട് അതിലേക്ക് കടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ സത്യം ഇതാണെങ്കിലും അവർക്ക് ആ പല മാർഗങ്ങളിൽ കൂടെ പോവാം. പിന്നെ ഓരോ കാലഘട്ടം, ഇപ്പൊ പ്രഭു പറഞ്ഞ പോലെ ഓരോ കാലഘട്ടത്തിനും ഇപ്പൊ ശരിക്കും നമുക്കറിയാം വൈദിക സംസ്കാരം ഒരു തകർന്നു പോണ ഒരു അവസ്ഥയിലാണ് ശരിക്കും ശങ്കരാചാര്യർ വരുന്നത്. നമുക്കറിയാം അല്ലെ കഥ? അത് കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ? അത് ശരിക്കും ശങ്കരാചാര്യരുടെ വരവ് അതാണ്, വൈദിക സംസ്കാരം. അപ്പൊ അതിന് മുന്നേ ബുദ്ധമതമായിരുന്നു. അപ്പൊ ബുദ്ധമതം എന്തിനു വന്നത്? നമ്മളിങ്ങനെ നിൽക്കുമ്പോ അതിന് ഓരോ കാലഘട്ടത്തിന് അതിൻ്റെതായ കാരണങ്ങൾ ഉണ്ടാവും. അങ്ങനെയാണ് നമ്മളിപ്പോ യുഗന്തോറും ഭഗവാൻ അവതരിക്കുന്ന പറയുന്നതിന്റെ കാര്യങ്ങൾ അതാണ്. അപ്പൊ ഓരോ യുഗത്തിലും ഓരോ സമയത്തിലും, യുഗം എന്ന് മാത്രമല്ല ഓരോ ടൈം ഓരോ കാലഘട്ടത്തിലും യുഗം നമുക്കറിയാം ഭഗവാന്റെ അവതാരങ്ങളിൽ മന്വന്തര അവതാരങ്ങളുണ്ട്, അങ്ങനെ പലതരം പല പല അവതാരങ്ങളുണ്ട്. ശക്തിവേശ അവതാരങ്ങളുണ്ട്. അപ്പൊ ശക്തിവേശ അവതാരങ്ങൾ യുഗത്തിൽ ഒരു യുഗത്തിൽ തന്നെ പലപ്പോഴും അവതരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഓരോ സമയ കാലഘട്ടത്തിലും, കാരണം വൈദിക സംസ്കാരം ഒരു സമയത്ത് വളരെയധികം പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകണം. പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ദുരുപയോഗം ചെയ്യുന്ന ഒരു അവസ്ഥ വരുമ്പോഴാണ് ബുദ്ധമതം വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിംസ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് തിരിയുമ്പോഴാണ്, അതായത് ഹിംസ അത് ഉപയോഗിക്കാമെന്നുള്ള രീതിയിൽ തരുമ്പോഴാണ് ബുദ്ധമതം വരുന്നത്. പിന്നെ ബുദ്ധമതം വളരെയധികം പ്രശ്നം വരുമ്പോഴാണ്, പിന്നെ അതിനെ ഇതായിട്ട് വരുമ്പോഴാണ് പിന്നെ ശങ്കരാചാര്യർ വരുന്നത്. അങ്ങനെ ഓരോ കാലഘട്ടത്തിലും വരും. അത് മാറ്റുന്നതാണ് പിന്നെ ഏതാണ് അടുത്തത്, വീണ്ടും അതിനൊന്നും കൂടെ പ്യൂരിഫൈ ചെയ്തിട്ടാണ് അടുത്ത ഭക്തി പ്രസ്ഥാനം. അപ്പൊ അങ്ങനെ ഓരോ കാലഘട്ടത്തിലും, അപ്പൊ അത് കുറച്ചും കൂടെ നിങ്ങൾക്ക് തേർഡ് ലെവലൊക്കെ ആകുമ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് മാർഗത്തിൽ കൂടെ നമുക്ക് കടക്കാൻ കഴിയും എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് മനസ്സിലായി. അത് നമ്മുടെ ചോയ്സ് ആണ്. കൂടാതെ നമുക്ക് പറഞ്ഞിട്ടുള്ള കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് നമുക്ക് അതിലേക്ക് പെട്ടെന്ന് കടക്കാൻ കഴിയുന്നത്. അപ്പൊ നമുക്ക് കിട്ടിയ ചാൻസ് നമ്മൾ ഒരിക്കലും മിസ് ചെയ്യരുത്, ചുരുക്കി പറഞ്ഞു. ഓക്കെ, ഹരേ കൃഷ്ണ. ക്ലിയർ ആയോ? ഞാൻ പറഞ്ഞ പോയിന്റ് ക്ലിയർ ആയോ? വല്ല അതിൽ വല്ല സംശയം ഉണ്ടോ? ക്ലിയർ ആയി പ്രഭുജി. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ നമുക്ക് പറഞ്ഞു പോയപ്പോ ഞാൻ കൂടുതൽ പോയാണ്. ഹരേ കൃഷ്ണ. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വരും. തേർഡ് ലെവൽ ഫോർത്ത് ലെവൽ ആക്കുമ്പോഴേക്കും നമുക്ക് കറക്റ്റ് ആയിട്ട് അതിന്റെ ഒരു കൺസെപ്റ്റ് കിട്ടും. പിന്നെ അപ്പൊ ഇതിൽ പറഞ്ഞത് അപ്പൊ എന്താണ്, ഭക്തിയുത സേവനത്തിൽ ഭക്തി സേവനത്തിൽ മുഴുകി എപ്പോഴും കൃഷ്ണനെ തന്നെ മനസ്സുറപ്പിക്കാൻ സാധിച്ചാൽ ആ മനുഷ്യന് ഇളക്കമറ്റ അതീന്ദ്ര സമാധി അനായാസേന ലഭ്യമായി തീരും. അങ്ങനെയുള്ള വ്യക്തികൾക്ക്, അതായത് ഭക്തി മതി എന്നും ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നതാണ്. അടുത്ത ശ്ലോകം. ശങ്കരാചാര്യരുടെ നാട്ടിലാണ് നമ്മുടെയൊക്കെ ജനനം, കാലടി. അതന്നെ, നമ്മളെ കാലടിയിൽ. അതെ അല്ലെ, പ്രഭു കാലടിയിൽക്കാരനാണ് അല്ലെ? ഹരേ കൃഷ്ണ. ശരിയാ. അടുത്ത ശ്ലോകം. ഓമിത ഏകക്ഷര ബ്രഹ്മ വ്യാഹരം മാമനുസ്മരം യം പ്രയാതി ത്രിജൽദേഹം സയാതി പരമം ഗതി. ഇങ്ങനെ യോഗ്യസ്ഥനായ ഓം എന്ന ഉത്തമമായ വിശുദ്ധാക്ഷരം സംയോജിച്ചുകൊണ്ടിരിക്കൊണ്ടും പരമദിവ്യോത്തം പുരുഷനെ സ്മരിച്ചുകൊണ്ടും ശരീരം ത്യജിക്കുന്നവൻ അധ്യാത്മ ലോകങ്ങളിലെത്തും, സംശയമില്ല. അപ്പൊ ഭഗവാൻ ഇതടക്കം പറഞ്ഞു തരുന്നുണ്ടല്ലോ. ഓം, അപ്പൊ യോഗ്യസ്ഥനായി ഓം എന്ന ഉത്തമമായ വിശുദ്ധാക്ഷരം. നമുക്കറിയാം ഓം ഇല്ലെങ്കിൽ പരിപൂർണമല്ല അല്ലെ? ഏതൊരു പിന്നെ വേദവാക്യത്തിന്റെ മുന്നിൽ ഓം കാണാം അല്ലെ? ഓം നമ ശിവായ, എന്തായാലും ഓം ഉണ്ടാവും. മനസ്സിലായി? അപ്പൊ ഓം പരിപൂർണാണ്. അപ്പൊ ഓം എന്ന് ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ ശരീരം ത്യജിക്കുകയാണെങ്കിൽ നമ്മൾ അധ്യാത്മ ലോകങ്ങളിൽ എത്തും എന്ന് പറഞ്ഞു. അപ്പൊ ഓം എന്ന് പറഞ്ഞത് അത് ഭഗവാൻ തന്നെയാണ്. അതാണ് പറഞ്ഞത്. ആ പ്രണവ മന്ത്രം ഓം എന്ന് പറഞ്ഞ് ഞാനാണ്. അപ്പൊ ഞാൻ എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ കടക്കാണ്. അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മളിങ്ങനെ ഇപ്പൊ വെറുതെ ഓമം എന്ന് വിചാരിച്ച് നമ്മൾ എത്തണമെന്നല്ല, പല അവസ്ഥ. അതാണ് നമ്മൾ പല പല സ്റ്റെപ്പുകളിൽ കൂടെ പതുക്കെ പതുക്കെ കയറിപ്പോണം. നമുക്കറിയാം പരമമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതാണ്. അത് ഒറ്റടിക്കല്ല, അത് അവിടെ എത്തുമ്പോഴേക്കും ഓം എന്ന് പറയുമ്പോൾ നമ്മൾ ആ അവസ്ഥയിലേക്ക് എത്തും. അങ്ങനെയാണ് നമ്മൾ അത് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിൽ പറഞ്ഞ ഓങ്കാരവും ബ്രഹ്മവും ഭഗവാൻ കൃഷ്ണനും വിഭിന്നങ്ങളല്ലെന്ന് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നു. കൃഷ്ണന്റെ അവ്യക്തിഗത ശബ്ദം എത്ര ഓങ്കാരം. അപ്പൊ ഭഗവാന്റെ ശബ്ദം, ഭഗവാൻ ഇപ്പൊ നമുക്ക് ശബ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭഗവാന്റെ ശബ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓങ്കാരമാണ്. അല്ലെങ്കിൽ ഭഗവാന്റെ തന്നെ ശബ്ദാവതാരമാണ് ഓങ്കാരം. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ജീവിതാന്ത്യത്തിൽ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.
എന്നാൽ മഹാമന്ത്രം ഉരുവിട്ട് മരിക്കുന്നയാൾ തീർച്ചയായും അധ്യാത്മ ലോകങ്ങളിൽ തന്നെ എത്തിച്ചേരും. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറഞ്ഞത് ഓങ്കാരം അതിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. അതാണ് മഹാമന്ത്രത്തിനുള്ള പ്രത്യേകത. കാരണം കൃഷ്ണ ഹരേ നമുക്കറിയാം, സഹസ്രനാമം ചൊല്ലുന്ന മാതാജിമാർ കൂടുതലുണ്ടോ അവിടെ. അപ്പൊ അതിൽ പറഞ്ഞിട്ടുണ്ട്, പത്മപുരാണത്തിൽ ഏതിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല, പത്മപുരാണം അല്ലെങ്കിൽ പത്മപുരാണം തന്നെ. അപ്പൊ അതിൽ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. കാരണം എന്താണ്, 1000 സഹസ്രനാമങ്ങൾക്ക് തുല്യമാണ് ഭഗവാന്റെ നാമം എന്ന് ക്ലിയർ ആയിട്ട് എഴുതിയിട്ട്, അതായത് കൃഷ്ണ അല്ലെങ്കിൽ രാമ എന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് എഴുതുന്നത്. അതിന്റെ ബേസിലാണ് നമ്മൾ ഷോർട്ടായിട്ട് കൃഷ്ണ അല്ലെങ്കിൽ രാമ എന്നുള്ള ശബ്ദം എടുക്കുന്നത്. ഈ ഹരേ എന്ന് പറഞ്ഞാൽ തന്നെ ഭഗവാന്റെ അന്തരിംഗ ശക്തി, നമ്മൾ ആത്മീയ ശക്തി എന്ന് പറഞ്ഞില്ലേ, അതാണ് ഹരേ. കൃഷ്ണ എന്ന് പറഞ്ഞ ഭഗവാൻ. അപ്പൊ 2 ശക്തികൾ ഇൻഡയറക്റ്റ് ആയിട്ട്, ഭഗവാനും ഭഗവാന്റെ അന്തരിംഗ ശക്തിയും. അതാണ് ഹരേ, ഇന്റേണൽ അതിന് ആത്മീയ ശക്തി. ഇതാണ് ഹരേ എന്നുള്ള വാക്കുകൊണ്ടുള്ള ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഹരേ എന്ന് പറഞ്ഞ നമ്മളെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ രാധയും, കൃഷ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനും എന്നുള്ള കൺസെപ്റ്റ്. അതേപോലെ തന്നെ രാമ എന്ന് പറയുമ്പോൾ 2 രീതിയിലുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് നിങ്ങളോട് പോയിന്റ്, അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യേണ്ടെന്ന് വെച്ചിട്ടാ. പറഞ്ഞിട്ടില്ല അല്ലേ? ഓക്കെ, പറഞ്ഞിട്ടില്ല. അപ്പൊ ഹരേ എന്ന് പറയുമ്പോ ശരിക്കും അതിന്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രാധൻ അല്ലെങ്കിൽ ഭഗവാന്റെ തന്റെ അന്തരംഗ ശക്തി, ഭഗവാന്റെ അടുത്തൊരു ശക്തി, അതായത് നെക്സ്റ്റ് എന്നുള്ള രീതിയിൽ ഹരേ എന്നുള്ള അർത്ഥമാണ്. പിന്നെ രാമ എന്ന് പറയുമ്പോൾ 2 തരം. ഒന്നില്ലെങ്കിൽ നമുക്ക് ശ്രീരാമസ്വാമിനെ നമുക്ക് സങ്കല്പിക്കാം, ഒരു കുഴപ്പമില്ല. അല്ല, ശരിക്കും എന്ന് പറയുമ്പോ ഭഗവാന്റെ തന്നെ വിസ്തരങ്ങളിൽ ഫസ്റ്റ് വിസ്തരണമായിട്ട് വരുന്നതാണ് ബലരാമൻ. ആ രാമ എന്നുള്ള രീതിയിൽ എടുക്കാം, എങ്ങനെ എടുത്താലും കുഴപ്പമില്ല, 2 രീതിയിലും പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെയായാലും രാമ, കൃഷ്ണ ഈ 2 വേർഡും പ്ലസ് ഹരേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തി, അതായത് നമ്മളെ രീതിയിൽ ഭക്തിയാണ്, ഭഗവാനും രാധേ എന്നുള്ള രീതിയിലാണ് സങ്കല്പം അല്ലെ. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഹരേക്ക് നമ്മൾ എന്താണ് ഭഗവാന്റെ ആത്മീയ രൂപമായ രാധയ്ക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എപ്പോഴും ഭഗവാന്റെ ആദിമ രൂപമായിട്ടുള്ള ഭഗവാന്റെ രൂപം അതിന്റെ കൂടെയുള്ള രാധാറാണീനെയും നമ്മൾ ആരാധിക്കണതിന്റെ കൺസെപ്റ്റ്. ഇത് പത്മപുരാണങ്ങളിലും ഈ ലൈൻ തന്നെ കലിസന്ധര ഉപനിഷത്തിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ളതാണ്, അല്ലാതെ ആരും എഴുതി ഉണ്ടാക്കിയിട്ടുള്ളതല്ല. കലിസന്ധര ഉപനിഷത്തിൽ നിന്ന് പറഞ്ഞിട്ടുള്ള വേർഡാണ്. അതേപോലെ തന്നെ നമ്മള് പിന്നെ അതിന് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ, അത് ബ്രഹ്മവൈവർത്തത പുരാണം, അതിൽ നിന്നാണ് നമ്മള് ഹരേർനാമ ആ ശ്ലോകം എടുത്തിട്ടുള്ളത്. അപ്പൊ എല്ലാതും ഒരു ബേസിന്നാണ്. അത് എന്തിനാണ് നമുക്കൊക്കെ എടുത്ത് ഇപ്പൊ തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് ഏറ്റവും ഇപ്പൊ നമ്മൾ പറയാം, വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു, നമ്മളൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ചായിരിക്കും നമുക്ക് മെഡിസിൻ തരാം അല്ലെ. വളരെ സിമ്പിൾ ആണ് അല്ലെ. ഇപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ട് ഒരു അസുഖം പോയി ചെന്ന് കഴിഞ്ഞാൽ എന്താണ്, ഡോക്ടർ എന്ത് ചെയ്ത് തരും, ഒരു പാരസെറ്റമോൾ എന്തെങ്കിലും എഴുതി തരുള്ളൂ അല്ലെ. കുറച്ചും കൂടെ പോകുമ്പോൾ എന്താണ്, അതിനേലും കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടുമ്പോൾ അതിനേലും കൂടുതലായിട്ടുള്ള മരുന്നുകൾ തരും അല്ലെ. ലാസ്റ്റ് ഒന്നും ചെയ്യാൻ പറ്റും, ICU ആണെങ്കിൽ ICUന്റെ അതിനോട് പ്രിസ്ക്രൈബ് ആയിട്ടുള്ള മെഡിസിനെ നമുക്ക് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മളെ സിറ്റുവേഷൻ ഇപ്പൊ ആയ അവസ്ഥയിലാണ്. ICU സിറ്റുവേഷനിലും മറ്റുള്ള മന്ത്രങ്ങളിലേലും പവർഫുൾ ഈ മന്ത്രമാണ്. അതാണ് നമ്മൾ ഇതിപ്പോ ജപിക്കണം. ഇപ്പൊ എന്തുകൊണ്ട് ജപിക്കണം, മറ്റുള്ള മന്ത്രങ്ങൾ ജപിച്ചാൽ പോലും, മറ്റുള്ള മന്ത്രങ്ങൾ ജപിക്കണോണ്ട് കുഴപ്പമില്ല, നമ്മൾ ICUയിൽ കിടക്കുമ്പോൾ പാരസെറ്റമോൾ കഴിക്കണോണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞ പോലെ മറ്റേ മന്ത്രങ്ങൾ അതിന്റെ പവറും കാര്യങ്ങളുണ്ട്. പക്ഷെ ഇത് മസ്റ്റാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ മന്ത്രത്തിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അൾട്ടിമേറ്റ് ആണ്. ഇത് ഇത്രയും കാലഘട്ടത്തിൽ ഇത്രയും പുരാണങ്ങളിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്നിട്ട് ഈ സമയത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ഈ മെഡിസിൻ ആണ്. ഈ മെഡിസിൻ നമ്മൾ കഴിക്കുക എന്നാ പറഞ്ഞത്. ഡോക്ടർമാര് എന്താണ്, നമ്മൾ ഡോക്ടറെ വിശ്വസിച്ചിട്ട് നാം മരുന്ന് കഴിക്കണത് അല്ലേ. കാരണം ഡോക്ടർ എന്താണ്, ആള് MBBS ക്വാളിഫൈഡ് ആണ്, അത് നമുക്കറിയാം. എന്ന് പറയാൻ ആചാര്യന്മാർക്ക് അവർക്ക് നമുക്ക് പറ്റിയിട്ടുള്ള ആ മെഡിസിൻ ആണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. അത് നമ്മൾ ഉപയോഗിക്കുക. കുറേ മെഡിസിൻ ഉണ്ട്, നമുക്കറിയാം, അനവധി മെഡിസിൻ ഉണ്ട്. പക്ഷെ ഡോക്ടർ നമുക്ക് പറഞ്ഞു തരുന്ന മെഡിസിൻ നമ്മളെ അസുഖത്തിന് എന്താണെന്ന് അവർക്ക് അറിയുള്ളൂ. ആ അസുഖം മാറ്റാൻ വേണ്ടി ഈ മരുന്ന് ഈ സമയത്ത് നമ്മൾ കഴിക്കണം. ഇതാണ് ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ പ്രാധാന്യം. അപ്പൊ ഈ സമയത്ത് നമ്മൾ ഈ മന്ത്രം നമ്മൾ ചൊല്ലണം എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ശ്ലോകം വായിക്കാം. അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യസാ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുദ്ധ സേവനം മൂലം സ്ഥിരചിത്തയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠനെ ഞാൻ സുപ്രാപ്യനാണ്. യഥാർത്ഥ ഭക്തി, അപ്പൊ എന്താ പറയുന്നത്, അത് യഥാർത്ഥ ഭക്തിയോഗത്തിൽ ഭക്തന് കൃഷ്ണന് മാത്രമേ താല്പര്യമുള്ളൂ എന്ന് വെളിവാകുന്നു. കാരണം ഈ കലിയുഗത്തിൽ നമുക്ക്
ഭഗവാൻ അല്ലാണ്ട് ഒരിക്കലും വേറെ ആളെ നമുക്ക് രക്ഷിക്കാൻ പറ്റില്ല. ആ അടിയുറച്ച വിശ്വാസം നമ്മളിൽ ഉണ്ടാക്കിയിരിക്കണം. അതിനുള്ള പ്രോസസ്സാണ് നമ്മൾ എല്ലാവരും ചെയ്തുകൊണ്ട് ഉപാസന. അത് നമ്മൾ കുറെ തേർഡ് ലെവലിൽ നമുക്ക് ഇതിൽ പറയുന്നുണ്ട്, വൈദ്യഭക്തി എന്ന് പറയും. അപ്പൊ അതായത് നമ്മളെ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ നമ്മൾ ഉപാസനകൾ ചെയ്യണം എന്ന് പറയണതാണ്. അപ്പൊ ആ ഉപാസനകൾക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അങ്ങനെ ചെയ്ത് വന്നാലേ നമുക്ക് കൃഷ്ണനിൽ പരിപൂർണമായിട്ടുള്ള ഭക്തിയിലേക്ക് നമ്മൾ കടക്കുള്ളൂ. അതാണ് നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞത്. ഏകീഭാവമോ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നുള്ള വിമുക്തി ശുദ്ധ ഭക്തന്മാർ ആഗ്രഹിക്കില്ല. അദ്ദേഹത്തിന് ഒരു ആഗ്രഹവുമില്ല, കൃഷ്ണനിൽ മാത്രമാണ് ആസക്തി. ഏകീഭാവം എന്ന് പറഞ്ഞാൽ ഭഗവാനായിട്ട് ലയിക്കുക. പിന്നെ മറ്റൊന്ന് ഭൗതിക ബന്ധനങ്ങൾ വിമുക്തി, അതായത് വിമുക്തി എന്ന മുക്തി, നമ്മൾ സാധാരണ പറഞ്ഞ പോലെ മുക്തി, ഇത് രണ്ടും ഒരു ശുദ്ധഭക്തൻ ആഗ്രഹിക്കില്ല എന്നാ പറയണത്. കാരണം ആ വ്യക്തിക്ക് കൃഷ്ണനിൽ മാത്രമായിരിക്കും ആസക്തി, അല്ലെ? ഒരമ്മയ്ക്ക് മകനോടുള്ള ഒരു സ്നേഹം പോലെ ഒന്ന് മനസ്സിലാക്കിയാൽ അപ്പൊ നമുക്ക് ഈ കൺസെപ്റ്റ് ക്ലിയർ ആവും. അല്ലെങ്കിൽ ആ ഒരു അറ്റാച്ച്മെന്റ് വേറെ ഒന്നും അവർ കാണില്ല. ആ ഒരു അവസ്ഥ അതാണ് ശരിക്കും. അങ്ങനെ ആയിരിക്കണം ശരിക്കും നമുക്ക് ഭഗവാനായിട്ടുള്ള സ്നേഹം. ആ അവസ്ഥയിലേക്കാണ് നമ്മൾ ഉയരേണ്ടത്. മറ്റേതിനേക്കാളും ശ്രേഷ്ഠമായത് ഭഗവതിയിൽ ഭക്തിയോഗത്തെയാണ് കാണുന്നത്. നമുക്കറിയാം 7ാമത്തെ അധ്യായം തൊട്ട് പിന്നെ ഭക്തിയോഗം. അപ്പോൾ ഭക്തിയോഗം എന്ന് പറഞ്ഞത് ഇതാണ്. അത് ഇതിനേലപ്പുറം ഇല്ല. ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാന് വേണ്ടി സർവ്വതും സമർപ്പിക്കുക, ഭഗവാനോട് ആസക്തി കൂട്ടുക. അതാണ് അൾട്ടിമേറ്റ്. അതിനു വേണ്ടിയിട്ടാണ് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഒരു പോയിന്റ് കൂടെ ഉണ്ട് ഇതില്. ഭക്തിയോഗികൾ തന്നെ 5 വിധമുണ്ടെന്ന് പറയുന്നത്. ഭക്തിയോഗികൾ, ഇപ്പൊ നമ്മൾ ഭക്തിയിലേക്ക് കടക്കാന്ന് പറഞ്ഞാൽ ഈ ഭക്തിയോഗികൾ തന്നെ 5 വിധമുണ്ട്. ശാന്തഭക്തർ, പിന്നെ ദാസ്യഭക്തർ, സാഗ്യഭക്തർ, വാത്സല്യഭക്തർ, മാധുരഭക്തർ. അതായത് ശാന്തഭക്തർ ഭക്തിയോഗിയിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു, ഭക്തിയോഗത്തിന്റെ അവസ്ഥയിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് പിന്നെ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞ് പിന്നെ ചോയ്സ് കിട്ടും നമുക്ക്. ആ ചോയ്സാ പറയുന്നത്. ഫസ്റ്റ് നമ്മൾ ശാന്തഭക്തർ, അതായത് ഭഗവാനെ നിഷ്പക്ഷഭാവേന ഭക്തിപരമായ സേവനത്തിൽ ഏർപ്പെടുന്നവർ. ഭഗവാനെ നമ്മള് ആദരവോടുകൂടി, നമ്മളെല്ലാവരും ഇപ്പൊ സാധാരണ ജനറൽ ആയിട്ട് അല്ലെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഭഗവാനെ ആദരവോടുകൂടിയാണ് ഭഗവാനെ സ്നേഹിക്കുക, അല്ലെ? അത് അങ്ങനത്തെ ഉള്ള ഭക്തരെയാണ് പറഞ്ഞത് ശാന്തഭക്തർ. പിന്നെ പറഞ്ഞത് ദാസ്യഭക്തർ. ദാസനെ പോലെ സേവിക്കുന്നവർ. അതിന്റെ ഉദാഹരണമാണ് നമുക്ക് പറയാം. ആരാണ് ഉദാഹരണം ദാസ്യഭക്തന്റെ ഉദാഹരണം നമുക്ക് ആരെ പറയാൻ പറ്റും? ഹനുമാൻ സ്വാമിയാണ് ദാസഭക്തൻ, അല്ലെ? ഭഗവാൻ എന്ത് പറയുന്നത് അത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ലെവലിൽ നമ്മൾ നിൽക്കാം, വേറെ ഒന്നും ചിന്തിക്കില്ല. അതായത് ദാസഭക്തൻ ഹനുമാൻ സ്വാമി ഒരിക്കലും ചെന്നിട്ട് ഭഗവാന്റെ കൈ എന്താണ് ശ്രീരാമസ്വാമിയുടെ തോളിൽ കൈയിട്ട് നടക്കൂല, അല്ലെ? അറിയില്ല, ചെയ്യില്ല, അല്ലെ? അപ്പൊ ആ ഒരു ഭക്തിഭാവം വേറെ ലെവലാണ്. അപ്പൊ അതൊരു ഭക്തി തന്നെയാണ്. അതിന് ദാസ്യഭക്തി എന്ന് പറയുന്നത്. പിന്നെ സാഖ്യഭക്തർ, അതായത് അർജുനനെ പോലെ, അല്ലെ? സുഹൃത്തിനെ പോലെ കാണാം. പിന്നെ വാത്സല്യ ഭക്തർ, മാതാപിതാക്കളെ പോലെ, അല്ലെ? അപ്പൊ ഒരു ചെറിയ കുട്ടീനെ ഭഗവാനെ ഒരു ചെറിയ കുട്ടി എന്നുള്ള രീതിയിൽ കൊണ്ടടക്കാൻ ലെവലിലുള്ള ഭക്തി ഉയർന്നവര്. പിന്നെ മാധുര്യ ഭക്തർ, കൃഷ്ണനെ സ്വയം ഭാജനയോടെ സേവിക്കുന്നവർ. ഭഗവാനെ പ്രേമഭാവം അതിൽ അങ്ങനെ ചിന്തിക്കുന്നവർ. മീരാബായി എക്സാമ്പിൾ, നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മീരാബായി അല്ലെങ്കിൽ രാധാറാണി, ഇതൊക്കെ ആ ഘട്ടത്തിൽ ആ ലെവലിലുള്ളതാണ്. അതാണ് മാധുര്യ ഭക്ത എന്ന് പറഞ്ഞത്. അപ്പൊ ഈ ഭക്തന്മാർ, അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭക്തി തന്നെ പലതും, അങ്ങനെ അതിൽ തന്നെ പല ഈ സമുദ്രം പോലെയാണ് ഭക്തി എന്ന് തന്നെ പറഞ്ഞത്. അതിൽ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. അതിന് നമ്മൾ എപ്പോഴും പറയും, നമ്മൾ ഏറ്റവും താഴ്ന്ന ശ്രമത്തിൽ നിന്ന് പതുക്കെ നമ്മൾ ഉയരണം. അപ്പോഴോ നമുക്ക് ഈ സമുദ്രം, അത് നമ്മൾ പഠിക്കുന്നുണ്ട് ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമുദ്രം പോലെയാണ്. അതിനുള്ളിൽ ആറാടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ആറാടി കഴിഞ്ഞ വ്യക്തിക്ക് പിന്നൊന്നും ആ വ്യക്തിയുടെ മുന്നിൽ കാണില്ല. അത്രയാണ് ഭക്തിയുടെ ആ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം മാമുപേത് പുനർജന്മ ദുഃഖാലയമശാശ്വതം നാം തുവന്തി മഹാത്മാന സംസിദ്ധി പരമം ഗദാ. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകിയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായി ഈ ലോകത്തിൽ തിരിച്ചു വരുന്നില്ല.
അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടൻസ് ആണ്. ഭഗവാൻ തന്നെ പറയുന്നത് എന്താണ്? ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിൽ. അപ്പൊ ക്ലിയർ കട്ട് മനസ്സിലായി എന്താണ്? ഭഗവാൻ തന്നെ പറഞ്ഞു ഈ ലോകം അസ്ഥിരമാണ്, അസ്ഥിരമല്ലെന്ന് മായ എന്ന് പറഞ്ഞില്ല, അസ്ഥിരമാണെന്നാണ് പറയുന്നത്. അപ്പൊ അത് നമ്മൾ ഇത് ലോകം മുഴുവൻ മായ എന്നല്ല പറയുന്നത്, ഉള്ളതാണ്, പക്ഷെ എന്താണ്? സ്ഥിരമല്ല. അതാണ് അതിന്റെ പ്രത്യേകത. പിന്നെ എന്താണ്? ദുഃഖപൂർണമാണ്. ഇവിടെ ദുഃഖം, സുഖം നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ദുഃഖത്തിന്റെ ഉള്ളിൽ നമ്മൾ സുഖം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അത് കാരണം കൊണ്ട് എന്താണ് പറഞ്ഞത്? ഭക്തിയോഗം കൊണ്ട്, ഭക്തിയിൽ കൂടി നമുക്ക്, അതായത് ഭക്തി കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണം നേടിയാൽ പിന്നെ ഈ ലോകത്തിലേക്ക്, അതായത് ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല, തിരിച്ചു വരുന്നില്ല. അപ്പൊ ഭക്തിയോഗത്തിൽ കൂടി മാത്രമേ നമുക്ക് എന്താണ് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് വിട്ടു പോകാൻ കഴിയുള്ളൂ. അസ്ഥിരമായി ഭൗതിക പ്രപഞ്ചം ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിവ ക്ലേശബഹുലമാകയാൽ പൂർണ്ണത നേടി ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണലോകം പ്രാപിച്ച ഒരാൾ തിരിച്ചു വരാൻ ആഗ്രഹിക്കില്ല. കാരണം ഇവിടെ എന്ന് പറയുന്നത് ജനന, മരണ, വാർദ്ധക്യം, ഇതിങ്ങനെ രോഗം, ഈ ഇതിന് ജനന, വാർദ്ധക്യ, രോഗ, മരണം, ഇതാണ് 4 അവസ്ഥയാണ് നമുക്കുള്ള ഈ ഭൗതിക ലോകത്ത്. ഇത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതറിയാം. അതറിഞ്ഞ വ്യക്തി ഒരിക്കലും ഇവിടേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കില്ല, അല്ലെ? നമുക്കറിയാം, ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പ്രശ്നമുള്ള സ്ഥലത്ത് നമ്മൾ ഒരു പ്രാവശ്യം ചെന്ന് പെട്ട് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്കത് മനസ്സിലായി, നമ്മൾ വേഗം എങ്ങനെയോ കഷ്ടപ്പെട്ട് തിരിച്ച് അവിടെ നിന്ന് പോകുന്നു. പിന്നെ നമ്മൾ ജന്മത്തിൽ ആ സ്ഥലത്തേക്ക് പോവില്ല. ഇതാണ് ശരിക്കും ഒരു ഭക്തിയോഗിക്ക് അറിയാൻ പറ്റിയ ഈ സ്ഥലം എന്താണെന്ന്. അത് കാരണം കൊണ്ട് ഭക്തിയോഗിക്കിൽ മുന്നേറുന്ന ശ്രമിക്കുന്ന വ്യക്തി പിന്നെ ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരികയില്ല, തിരിച്ചു വരാൻ ആഗ്രഹിക്കില്ല എന്ന് പറയുന്നത്. പിന്നെ അതീന്ദ്ര സേവനത്തിൽ നിരതരായവർക്ക് ഏതെങ്കിലും ഭൗതിക ഗ്രഹങ്ങളിൽ ഉന്നത പദവി നേടണമെന്ന ആഗ്രഹം ഇല്ലാതാവും. അധ്യാത്മ ഗ്രഹങ്ങളിൽ കയറി പറ്റണമെന്ന് അവർ ഇച്ഛിക്കാറില്ല. കൃഷ്ണനെയും കൃഷ്ണനുമായുള്ള സമ്പർക്കത്തെയും മാത്രമേ കാക്ഷിക്കുള്ളൂ. ഇതാണ് ജീവിതത്തിന്റെ ഉന്നതമായ പരിപൂർണത. അപ്പൊ ഒരു കാര്യം കൂടെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, ശരിക്കും അതീന്ദ്ര അവസ്ഥയിലേക്ക് മുന്നേറുന്നവർ അവർ ചിന്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല്, അവർക്ക് വേണമെങ്കിൽ ഉന്നതമായ ഗ്രഹങ്ങളിലേക്ക്, നമ്മൾ പറഞ്ഞില്ലേ സ്വർഗലോകം, ഭൂർലോകം, സ്വർഗലോകം, ജനകലോകം, മഹർലോകം, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഈ മുകളിലേക്കുള്ള 7 ലോകങ്ങളുണ്ട്, അവിടേക്കൊക്കെ കയറാം. അതുകൂടാതെ ആധ്യാത്മിക ഗ്രഹങ്ങളുണ്ട്, അനവധി ആധ്യാത്മിക ഗ്രഹങ്ങളുണ്ട്. വൈകുണ്ഠ ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞത് അതിൽ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്, അതിലേക്കൊക്കെ കടക്കാം. പക്ഷെ അവരപ്പോഴും അതിനെല്ലാം ശ്രമിക്കുക, കൃഷ്ണനെയും കൃഷ്ണനുമായുള്ള സമ്പർക്കത്തെയും മാത്രമേ അവർ കാക്ഷിക്കുള്ളൂ. ഇതാണ് ജീവിതത്തിന്റെ ഉന്നതമായ പരിപൂർണത എന്ന് പറഞ്ഞു. ഭക്തിയാണ് പരിപൂർണത. അതാണ് ഭഗവാൻ, ആ ആസക്തി ഭഗവാനോട് അതെപ്പോഴും നിലനിൽക്കുക, അതാണ് പരിപൂർണത എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം വളരെ ഇൻട്രസ്റ്റിംഗ് ശ്ലോകം തന്നെയാണ്. ആ ബ്രഹ്മഭുവനാർ ലോകേ പുനരാവർത്തിന അർജുന മാമുപേദത്ത് കൗന്ദേയ പുനർജന്മന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നത ഗ്രഹം ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും മതമായുള്ളത് വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടി വരില്ല. അപ്പൊ നമുക്ക് ഈ ശ്ലോകത്തിൽ നിന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്തുകൊണ്ട് ഭഗവാനെ നമ്മള് പ്രാപിക്കണം, ഭഗവാനിൽ ഭക്തി ഉണ്ടാവണം. എവിടെ സ്ലൈഡ് വരുന്നില്ല, 16 വന്നല്ല. ഞാൻ അതിന്റെ ഇത് മീനിങ് എടുത്തിട്ടുണ്ട്, മീനിങ് എടുത്തത്. ഓക്കെ, സോറി. ഞാനിനി മീനിങ് പറയാം. മീനിങ് ശ്ലോകം വിട്ടുപോയി എടുക്കാൻ. ഇതല്ലേ ശ്ലോകം? ഓക്കെ, ശ്ലോകം ഇതായിരുന്നു അല്ലെ? ഒന്ന് പറഞ്ഞാൽ മതി. ചിലപ്പോ അങ്ങോട്ടും സ്ലൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞെടുക്കുന്നവരുണ്ട്, അർത്ഥം വേറെടുത്ത് സ്ലൈഡ് ഇത് വേറെടുത്ത് എടുക്കുന്നവരുണ്ട്. ഓക്കെ, അപ്പൊ ഇതിൽ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ബ്രഹ്മലോകം, അപ്പൊ ഏറ്റവും ഉയർന്ന ലോകം എന്ന് പറയുന്നത് ബ്രഹ്മലോകമാണ് അല്ലെ? ഈ ബ്രഹ്മലോകം ഇവിടെ ഏറ്റവും താഴെയുള്ള ലോകം ഏതാ? ഏറ്റവും താഴത്തുള്ള ലോകത്തിന് എന്താ പറയാ നമ്മള്? ബ്രഹ്മലോകം ഏറ്റവും ഉയർന്നത്. ഏറ്റവും താഴെയുള്ള ലോകത്തിന് എന്താ പറയാ? മഹാബലിനെ അങ്ങനെ ചവിട്ടിച്ചാൽ താഴ്ത്തി നമുക്കറിയാല. ആ ലോകത്തിന്റെ പേരെന്താ? അത് കറക്റ്റ് ആൻസർ. പക്ഷെ ശരിക്കും സാധാരണ രീതിയിൽ എന്താ പറയാ നമ്മള്? ഏറ്റവും പാതാളം. ഇപ്പൊ സുതളം നമുക്ക് കേട്ടാറുണ്ട്, നമുക്കറിയാം. അല്ലെങ്കിൽ നമ്മള് സാധാരണ രീതിയിൽ നമുക്ക് കേട്ട് പരിചയിച്ചുള്ള പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി എന്നാ പറയാ അല്ലെ?
അപ്പൊ പാതാളം വരെയുള്ള എല്ലാ ഗ്രഹങ്ങളിലും ജനന മരണങ്ങളുണ്ട്. അപ്പൊ നമ്മളെ ഈ ഭൂലോകത്തിൽ മാത്രമല്ല ജനന മരണങ്ങൾ ഉള്ളത്, മുകളിൽ പോയി കഴിഞ്ഞാലും സ്വർഗലോകത്തിൽ പോയാലും അവിടെ ജനന മരണങ്ങൾ ഉണ്ട്, താഴത്ത് പോയാലും ജനന മരണങ്ങൾ ഉണ്ട് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ എന്താണ്, മുകളിലേക്ക് പോകുമ്പോൾ കുറച്ച് സുഖ സൗകര്യങ്ങൾ കൂടും, കുറച്ച് അത് ആനന്ദം നമുക്ക് കൂടുതൽ കിട്ടും, അത്രേ ഉള്ളൂ വ്യത്യാസം. താഴത്തേക്ക് വരുമ്പോൾ കുറച്ച് ദുരിതം കൂടും, ഇതുള്ളൂ വ്യത്യാസം. പക്ഷെ ഇത് ഈ ചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പറയുന്നത്. പക്ഷെ ഭഗവാനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ്, അവിടെ ജനന മരണങ്ങളില്ല. അപ്പൊ ഈ ഭൗതിക ലോകമല്ല ഭഗവാന്റെ ലോകം, ഇത് രണ്ടാണെന്ന് ക്ലിയർ ആയിട്ട് നമുക്ക്. ഒന്ന് ഭൗതിക ലോകം, ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ കാണുന്ന ഭൂമി അല്ല, അതിന്റെ അപ്പുറത്ത് ഭൂമി മാത്രമല്ല അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളൊക്കെ വരുന്നതാണ്, മനസ്സിലായി. അപ്പൊ ഒരു ബ്രഹ്മാണ്ടത്തിലത്തെ കഥയും നമ്മൾ പറയുന്നത്. അങ്ങനെ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട്. അത് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടില്ലേ, ബ്രഹ്മാവ്, അത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മാവ് ഭഗവാനെ കാണാൻ പോണത് പറഞ്ഞിട്ടുണ്ട്, അത് പറഞ്ഞിട്ടില്ല അല്ലെ? ബ്രഹ്മാവ് ഭഗവാനെ കാണാൻ പോവാ. അപ്പൊ ബ്രഹ്മാവ് എവിടെ, വൈകുണ്ഠത്തിൽ ഭഗവാനെ കാണാൻ പോകുമ്പോ ഭഗവാനോട് ജയവിജയന്മാര് അവര് ചോദിക്കാണ് ഏത് ബ്രഹ്മാവെന്ന്. അപ്പൊ ബ്രഹ്മ വിചാരിക്കും അതെങ്ങനെയും ഞാനല്ലേ ബ്രഹ്മാവുള്ളൂ, പിന്നെ ഏത് ബ്രഹ്മാവ്? അങ്ങനെ പിന്നെ ഭഗവാന്റെ അടുത്ത് ചെല്ലുമ്പോ ഭഗവാൻ പറഞ്ഞു കൊടുക്കല, ഭഗവാന്റെ അടുത്തേക്ക് പല തരത്തിലുള്ള ബ്രഹ്മാക്കന്മാര് വരുന്നത് ബ്രഹ്മാവ് കാണാണ്. അതിൽ 1000 തലയുള്ളവൻ, 1,00,000 തലയുള്ള പല രൂപത്തിലുള്ള ബ്രഹ്മാക്കന്മാരെ കാണുന്നത്. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഞാൻ ആരാണ്. മനസ്സിലായി, ഞാൻ ബ്രഹ്മാവ് എന്ന് പറഞ്ഞ് ഞാൻ ഇത്രയും ലോകങ്ങൾ, 14 ലോകങ്ങൾ എന്റെ കീഴിലാണ്, അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല എന്ന് പറയുന്നത് അപ്പോഴാണ് ശരിക്കും ബ്രഹ്മാവിന് മനസ്സിലാവുന്നത്. അപ്പൊ അതാണ് കാരണം ഭഗവാന്റെ ഒരു ശ്വാസത്തിൽ നമ്മൾ അത് പഠിച്ചു, കാരണോദാശകൃഷ്ണന്റെ ഒരു ശ്വാസത്തിൽ നിന്ന് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുന്നുണ്ടല്ലേ. അപ്പൊ ഈ ഒരു ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ബ്രഹ്മാണ്ടന് ഒരു നാദം വേണല്ലേ. അപ്പൊ ഒരു ബ്രഹ്മാവിന് നാദം. അപ്പൊ നമ്മളെ ഇതിൽ നാല് തലയാണ് അല്ലെ ബ്രഹ്മാവിന്, 4 തല. അങ്ങനെ പലതരത്തിലുള്ള തലകളുള്ള 8 തല, 12 തല, 50, 100, 1,00,000 അങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള ബ്രഹ്മാക്കന്മാരുണ്ട്. അപ്പോഴാണ് ശരിക്കും ബ്രഹ്മാവ് കാണുന്നത് ഇങ്ങനെ പലതരത്തിലുള്ള ബ്രഹ്മാക്കന്മാരുണ്ട് എന്നുള്ളത്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ഇതൊക്കെ നശിച്ചു പോകും. അതൊക്കെ ഭഗവാന്റെ ഒരു ശ്വാസത്തിനോടുകൂടി കഴിഞ്ഞു. ഒരു ശ്വാസം എടുക്കുമ്പോഴാണ് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ വരുന്നത്. ആ ശ്വാസം എടുക്കുന്നതോടുകൂടി ആ ബ്രഹ്മാണ്ടങ്ങൾ മുഴുവനും നശിച്ചു പോകും. അത്രേ ഉള്ളൂ ഈ ബ്രഹ്മാണ്ടത്തിന്റെ ആയുസ് എന്ന് പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ വേദങ്ങൾ, അത് നിങ്ങൾ കുറച്ചും കൂടി വരും, അതിന് ഭാഗവതമൊക്കെ നമുക്ക് പഠിക്കണം എന്ന് പറയുന്നു. ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് എന്താണ്, നമുക്കറിയാം എവിടെന്നാ വേദങ്ങൾ വന്നത്, ഭഗവാന്റെ നിന്നും വേഗം നിന്ന് വന്നു പറയല്ലേ. അപ്പൊ ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്. ഭഗവാനിൽ നിന്നെന്ന് പറയുമ്പോ ഭഗവാന്റെ വേണു വായിക്കുമ്പോ അതിൽ നിന്ന് ഗായത്രി വരുന്നു. ഈ ഗായത്രി ശരിക്കും ബ്രഹ്മാവിന്റെ 4 തലയിൽ നിന്ന് 8 ചെവികളിൽ കൂടെ ഉള്ളിലേക്ക് വന്ന് മുഖത്തിലേക്ക് വരാണ്. അപ്പൊ അത്രയും നമ്മൾ അങ്ങനെ പറഞ്ഞു, ഇതിലേക്ക് പോകും തോറും സമുദ്രത്തിലേക്ക് ഇറങ്ങണ പോലെ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അത്രയും ഭഗവാനെ നമുക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം. അപ്പൊ ആ ഭഗവാന്റെ ആ ലോകം ഒഴിച്ച് പിന്നെ എല്ലാതും ജനന മരണ ചക്രത്തിലുള്ളതാണ്. അതിൽ നമുക്ക് അത് കാരണം കൊണ്ടാണ് നമ്മൾ കുറച്ച് മുന്നിലേക്ക് പോയി കഴിഞ്ഞിട്ട് കാര്യമില്ല, പരിപൂർണ അവസ്ഥയിലേക്ക് കടക്കാൻ വേണ്ടി ഇപ്പോഴേ തന്നെ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. പിന്നെ അതിന്റെ ബെനിഫിറ്റ്സ് വേറെ കിട്ടും, അതിനൊരു ഡൗട്ടും ഇല്ല. നമ്മൾ പ്രഭാസ്വാമി ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഇൻഡയറക്റ്റ് ബെനിഫിറ്റ്സ്, പക്ഷെ അതല്ല നമ്മുടെ ലക്ഷ്യം, അത് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പൊ നമ്മൾ പറയുമല്ലോ മെഡിസിൻ കഴിക്കുന്ന പോലെ തന്നെ അത് മാറിക്കൊണ്ടിരിക്കും വേറെ പലതരത്തിലുള്ള. ഇപ്പൊ അതിന് എക്സാമ്പിൾ പറയാന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളിപ്പോ എല്ലാവരും ആന്റിബയോട്ടിക് കഴിക്കും അല്ലെ. ആന്റിബയോട്ടിക് കഴിക്കുമ്പോൾ എന്താണ്, നമ്മളിലുള്ള ഇപ്പൊ എന്തെങ്കിലും ആന്റിബയോട്ടിക് കഴിച്ചാൽ വേറെ ശരീരത്തിലുള്ള വേറെ എന്തെങ്കിലും ബാക്ടീരിയ ഉണ്ടെങ്കിൽ അതും മരിക്കും അല്ലെ, അതിനെ ചത്തുപോകും അല്ലെ എന്ന് പറഞ്ഞ പോലെ ഇതിന് കുറെ ഇൻഡയറക്റ്റ് ആയിട്ട് കുറെ ബെനിഫിറ്റ്സുകളുണ്ട്. പക്ഷെ എന്താണ്, ആന്റിബയോട്ടിക് കൊടുക്കുന്നത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു ബാക്ടീരിയക്ക് വേണ്ടിയിട്ടുള്ള മെഡിസിൻ ആയിരിക്കും. പക്ഷെ എന്താണ്, നമ്മളെ ശരീരത്തിലുള്ള വേറെ അനാവശ്യമായിട്ടുള്ള ചിലപ്പോൾ ശരീരങ്ങൾ പ്രശ്നങ്ങളൊക്കെ നശിച്ചു പോകും എന്ന് പറഞ്ഞ പോലെയാണ് ഈ മന്ത്രത്തിന്റെ പ്രത്യേകത. നമ്മുടെ എല്ലാ മന്ത്രങ്ങളുടെ പ്രത്യേകത അതാണ്. ഓക്കെ, ഹരികൃഷ്ണൻ. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് കടക്കാം. അപ്പൊ ഇതിൽ പറഞ്ഞ കർമ്മജ്ഞാന ഹഠയോഗങ്ങളിൽ അനുഷ്ഠിച്ചു പോകുന്നവർക്കെല്ലാം പരമദിവ്യമായ കൃഷ്ണന്റെ ധാമം പുകണമെങ്കിൽ കൃഷ്ണവധം അതോ ഭക്തി യോഗത്തിൽ പരിപൂർണത നേടേണ്ടി വരും. അപ്പൊ ഇവരെല്ലാവരും
കർമ്മം ചെയ്തിട്ടുള്ളത്, കർമ്മയോഗികളാണെങ്കിലും ജ്ഞാനിയോഗികളാണെങ്കിലും ഹഠയോഗം എന്ന് പറഞ്ഞാൽ അഷ്ടാംഗയോഗത്തിന്റെ വേറെ ഒരു പതിപ്പ്, അത് കുറച്ചും കൂടെ അതിന്റെ സ്റ്റെപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് പറയാം ഹഠയോഗം എന്ന് പറയുന്നത് അഷ്ടാംഗയോഗത്തിന്റെ ഒരു പാർട്ട് എന്ന് വിചാരിക്കാം. അപ്പൊ ഹഠയോഗം ഇവരൊക്കെ ചെയ്താലും പരമദിവ്യമ കൃഷ്ണന്റെ ധാമം പോകണമെങ്കിൽ, ഭഗവാന്റെ ലോകം പോകണമെങ്കിൽ ഇവര് എത്ര ചെയ്തിട്ടും പരിപൂർണതയിൽ എത്തണമെന്നില്ല. അവർക്ക് എന്താണ് ഭക്തിയോഗത്തിൽ കൂടി തന്നെ കടക്കണം, എന്നാലേ പരിപൂർണത അവസ്ഥയിലേക്ക് അവർ എത്തുള്ളൂ എന്നാ പറയുന്നത്. പിന്നെ പഞ്ചാഗ്നി വിദ്യ എന്ന യജ്ഞം അനുഷ്ഠിച്ച മനുഷ്യന് ബ്രഹ്മലോകം പോകാൻ കഴിയും. എന്നാൽ ബ്രഹ്മലോകത്തിൽ വെച്ച് കൃഷ്ണബോധം പരിശീലിക്കാതിരുന്നാൽ അയാൾക്ക് ഭൂമിയിൽ തന്നെ തിരിച്ചു വരേണ്ടി വരും. പഞ്ചാഗ്നി വിദ്യ എന്ന് പറഞ്ഞത് ഇതേപോലെ തന്നെ പല രീതിയിലുള്ള പൂജകളിൽ ഒരു പൂജ അങ്ങനെ കൂട്ടിയാൽ മതി നമ്മള്. അപ്പൊ അങ്ങനെ അത് ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ ഇതൊന്നും ഇപ്പൊ നമ്മളെ കാലത്ത് നമുക്ക് നടക്കില്ല. കാരണം അത് പറഞ്ഞത് ഇതൊക്കെ നമുക്ക് പറയാന്നുള്ളതൊക്കെ, ഇതൊന്നും പ്രാക്ടിക്കലല്ല. അപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പൊ അങ്ങനെ ബ്രഹ്മലോകം പോകാൻ കഴിയും. എന്നാൽ ബ്രഹ്മലോകത്തിൽ വെച്ച് കൃഷ്ണബോധം പരിശീലിക്കാതിരുന്ന അയാൾ ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതായി വരും എന്നാ പറയുന്നത്. പിന്നെ അതിലൊരു പോയിന്റ് കൊണ്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ പറഞ്ഞില്ല യോഗ അനുഷ്ഠിക്കുന്നവർ, ഇപ്പൊ അഷ്ടാംഗ യോഗ ആണെങ്കിലും ജ്ഞാനയോഗികളാണെങ്കിലും ഇവർക്ക് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഉത്കൃഷ്ട ഗ്രഹങ്ങളിൽ വസിച്ച് കൃഷ്ണബോധത്തിൽ പുരോഗമിക്കുന്നവർ കൂടുതൽ ഉത്കൃഷ്ടമുള്ള ഗ്രഹത്തിലേക്ക് ക്രമേണ ഉയർന്ന് പ്രളയകാലത്ത് ശാശ്വതമായ ആത്മീയദാനത്തിൽ എത്തുന്നു. അപ്പൊ എന്താണ് നമ്മളിങ്ങനെ കൃഷ്ണബോധം, അതായത് ഇങ്ങനത്തെ ആത്മീയ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ഉയർന്ന ലോകങ്ങളിലേക്ക് ഉയരല്ലേ. അപ്പൊ ഉയർന്ന ലോകങ്ങളിലേക്ക് ഉയർന്ന് നമ്മൾ അവിടെ വീണ്ടും ആത്മീയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ വീണ്ടും ഉയർന്ന് പിന്നെ മഹാപ്രളയകാലം, അതായത് ബ്രഹ്മാവിന്റെ അവസ്ഥ, അതായത് ബ്രഹ്മാവ് നശിച്ചു പോണ അവസ്ഥ, അതിനെ മഹാപ്രളയം എന്ന് പറയുന്നത്. ആ സമയത്തെ ശാശ്വതമായ ആത്മീയ ധാമത്തിൽ എത്തും എന്ന് പറയുന്നത്. അത് ശാശ്വതമായ ആത്മീയ നാമം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാമത്തില് അവര് സ്ഥിരമായിട്ട് ആത്മീയ കാര്യങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ അവർക്ക് ഉന്നത ലോകങ്ങൾ കിട്ടും. അവിടെയും അവർക്ക് സാധ്യതകൾ കൂടുതൽ കിട്ടും. അപ്പൊ വീണ്ടും അവർ ചെയ്യുകയാണെങ്കിൽ, അവർ ചെയ്തിട്ടില്ലെങ്കിൽ നേരെ താഴ്ത്തിക്കോ. അപ്പൊ എവിടെയും ഈ പരീക്ഷണങ്ങളുണ്ട്. ഞാൻ അവിടേക്ക് എത്തി, എനിക്ക് ഇനി പരീക്ഷ എഴുതേണ്ട കാര്യം. ഇപ്പൊ നമ്മൾ പറയില്ലേ എഞ്ചിനീയറിംഗിന് എൻട്രൻസ് എഴുതി കിട്ടി എന്ന് വിചാരിച്ച എഞ്ചിനീയർ ആവില്ല, നമ്മൾ അവിടെ ചെന്നിട്ട് പഠിക്കണം എന്ന് പറഞ്ഞ പോലെ ആത്മീയ ലോകത്തിലേക്ക് കടന്നാലും നമ്മൾ എന്താണ് അതിൻ്റെ ഉള്ള രീതിയിലുള്ള ആത്മീയ കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ചെയ്താൽ നമ്മൾ ഉയർന്ന് ഈവൻ ലാസ്റ്റ് സ്റ്റേജ് ആണ് മഹാപ്രളയം അല്ലെ. അവിടെ ബ്രഹ്മാണ്ടം മുഴുവൻ നശിച്ചുവാണ്. ആ സമയത്ത് നമുക്ക് എന്താണ് ശാശ്വതമായ ആത്മീയധാമത്തിലേക്ക് എത്താൻ കഴിയും. ഓക്കെ, അടുത്തത് അടുത്ത ശ്ലോകം. സഹസ്രയുഗപര്യന്ത അഹര്യത് ബ്രഹ്മണോ വിദോ രാത്രി സുഖ സഹസ്രാന്തം തേഹോരാത്ര വിദോ ജനഃ. മനുഷ്യഗണിത പ്രകാരം 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്. രാത്രിക്കും അങ്ങനെ തന്നെ നമ്മൾ പറഞ്ഞാണ് അല്ലെ. ബ്രഹ്മാവിന്റെ ആയുസിനെ പറ്റി പറയാണ്. ബ്രഹ്മാവിന്റെ ആയുസ് നമ്മൾ പഠിച്ചല്ലേ, പറഞ്ഞല്ലേ അപ്പൊ അതാണ് അത് ബ്രഹ്മാവിന്റെ ആയുസിനെ പറ്റി ഒന്നുകൂടി ഇതിൽ ക്ലിയർ ആയിട്ട് പറയണാണ്. 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിനത്തിന്. അപ്പൊ നമുക്ക് അതിൽ നിന്ന് ക്ലിയർ ആയിട്ട് ഭഗവാൻ ഇക്കാര്യം പറഞ്ഞു തന്നു. ബ്രഹ്മാവ് എന്ന് പറഞ്ഞത് എന്താണ് 1000 യുഗങ്ങളാണെന്ന് പറഞ്ഞു തന്നു. അപ്പൊ അതാണ് അതിനെ പറ്റിയുള്ള കാൽക്കുലേഷൻ കാര്യങ്ങളാണ് അതിൽ വരുന്നത്. അടുത്ത ശ്ലോകം. ഇതൊക്കെ നമ്മൾ അന്ന് പറഞ്ഞതാണ്, അതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണിത്. കാരണാദാശ വിഷ്ണുവിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണാദാശ വിഷ്ണുവില് താമര ഉണ്ടാവില്ല, ശ്രദ്ധിച്ചില്ലേ? ഗർഭദാശ വിഷ്ണുവിനാണ് ബ്രഹ്മാവ് സ്റ്റാർട്ട് ആവുന്നത്. കാരണാദാശ വിഷ്ണുവിന്റെ ഇവിടെ നാഭിയിൽ നിന്ന് താമരില്ല. അതാണ് കാരണം. അവിടെ നിന്നാണ് ചുറ്റും നോക്കിയ ബ്രഹ്മാണ്ടങ്ങളുണ്ട്, ഇങ്ങനെ കുറെ ഗോളങ്ങൾ കാണിച്ചിരിക്കുന്നുണ്ട്. ഇതാണ് ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവും പറഞ്ഞു. അവിടെ നിന്നാണ് ശരിക്കും കാരണോദാശ വിഷ്ണു എന്ന് പറയുന്നത്. പിന്നെ നമ്മള് ഇത് പറഞ്ഞു, നമ്മള് ഏതാ മന്വന്തരങ്ങളൊക്കെ നമ്മൾ അന്ന് പറഞ്ഞില്ല, മന്വന്തരങ്ങളും കൽപ്പം ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അടുത്ത ശ്ലോകം. അവത്താദ് വ്യക്തയാ സർവ പ്രഭവന്തെ ഹരാഗമേ രാത്രിഗാമ പ്രലീയന്തേ തൈത്രവാക്ത സംജഗേ. ബ്രഹ്മദിനാരംഭത്തിൽ സർവഭൂതങ്ങളും അവക്തതിയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രി ആവുമ്പോൾ അവ അവക്തതിയിൽ തന്നെ വീണ്ടും ലയിക്കുന്നു. അടുത്തത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ
ആർക്ക്? ബ്രഹ്മാവിന് രാത്രിയാവൂല. അപ്പൊ രാത്രി ആവുമ്പോ എന്ത് സംഭവിക്കുന്ന അടക്കം നമ്മളോട് പറയുമ്പോൾ, രാത്രി ആവുമ്പോൾ നമ്മൾ എന്താണ്, നമ്മളെല്ലാ ഭൂതങ്ങളും, എല്ലാ സർവ്വഭൂതങ്ങളും എന്താണ്, അവസ്ഥയിൽ പ്രതിഷ്ഠിപ്പിക്കും. നമ്മൾ രാത്രി ഉറങ്ങുന്ന പോലെ ഇതിന് ഉറക്കം. അവിടെ യാതൊരു ആക്ടിവിറ്റീസും ഇല്ല. ആ സമയത്ത് എത്ര 1000 ചതുർയുഗങ്ങള് വെറും ഡെഡ് ആണ്, ഒന്നും ആക്ടിവിറ്റീസും ഒന്നുമില്ല. പിന്നെ നെക്സ്റ്റ് അതാണ് പിന്നീട് പിന്നെ ബ്രഹ്മദിന ആരംഭത്തിൽ സർവ്വഭൂതം അവസ്ഥയിൽ നിന്ന്, രാത്രിയിൽ നിന്ന്, അത് ഇരുട്ടിൽ നിന്ന്, അല്ലെങ്കിൽ എന്താണ് ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാകുമ്പോൾ അവ അവസ്ഥയിൽ തന്നെ വീണ്ടും ലയിക്കുന്നു, വീണ്ടും ആ അവസ്ഥയിലേക്ക് വീണ്ടും പോകുന്നു. അപ്പൊ നമുക്ക് രാത്രി ആവുന്ന പോലെ ബ്രഹ്മാവിന് രാത്രിയും പകലാം. അപ്പൊ ബ്രഹ്മാവിന്റെ രാത്രിയിൽ ഒരു ആക്ടിവിറ്റീസും ഉണ്ടാവില്ല. അവിടെ നമ്മൾ എന്താണ് അതേപോലെ തന്നെ നമ്മൾ അവിടെ നിൽക്കും. പിന്നത്തെ ദിവസമാണ്, അല്ലെങ്കിൽ നമ്മൾ നിന്നു പിന്നത്തെ ദിവസം ആ കാലത്ത്, അപ്പൊ വീണ്ടും ആക്ടിവിറ്റീസ് വീണ്ടും സ്റ്റാർട്ടും. അപ്പൊ വീണ്ടും ഈ ജീവികൾ അവര് എവിടെ വെച്ചിട്ടാണ് നിർത്തിയിട്ടുള്ളത് അവിടെ തൊട്ട് വീണ്ടും സ്റ്റാർട്ട് ആവുക. അതാണ് ഇതിൽ പറയുന്നത്. പിന്നെ അടുത്ത ശ്ലോകം, ഭൂത ഗ്രാമ സവ ഏവൈവാം ഭൂതോ ഭൂതോ പ്രവീലിയതേ രാത്രിഗാമ അവശ്യ പാർത്ഥ പ്രഭാവത്യ ഹരാഗമേ. വീണ്ടും വീണ്ടും ബ്രഹ്മദിനാരംഭത്തോടെ സകല ഭൂതജാലങ്ങൾ ഉളവാകുന്നു. ബ്രഹ്മനിശാഗമത്തിൽ അവയെല്ലാം നിസ്സഹായരായി നശിക്കുന്നു. അപ്പൊ എന്താണ്, ഇങ്ങനെ ബ്രഹ്മദിനത്തിൽ ഇങ്ങനെ സ്റ്റാർട്ടാവും, പിന്നെ അത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇപ്പൊ പറഞ്ഞു പോയിട്ട് തന്നെ. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം, പരസ്തസ്താത്മാത് ഭാവന്യോ വ്യക്തോ വ്യക്താ സനാതന യസ്സ സർവേഷു ഭൂതേഷു നാസ്തസ്തന വിനശ്യതി. വ്യക്തവും അവക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായി സനാതനമായ മറ്റൊരു വ്യക്തഭാവമുണ്ട്. സമുത്കൃഷ്ടമായ അതിനൊരിക്കലും നാശമില്ല. സകാവസാനത്തിലും അത് അതേപോലെ നിൽക്കുന്നു. അപ്പൊ ഭഗവാന്റെ ആ ലോകത്തെ പറ്റി വീണ്ടും നമുക്ക് പറഞ്ഞു തരാണ്. കാരണം എന്താണ്, വ്യക്തവും അവക്തവുമായ ഭൗതിക പ്രകൃതി, അതായത് നമുക്കൊരു ബ്രഹ്മലോകം നമുക്ക് വേണമെങ്കിൽ കൂട്ടാം. ഈ ബ്രഹ്മലോകം നശിച്ചു പോകും, പക്ഷെ ബ്രഹ്മലോകം നശിക്കാത്തൊരു ലോകം ഉണ്ടെന്ന് നമുക്ക് ഈ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നതാണ്. അതെന്നാൽ അതിന് ഒരിക്കലും നാശമില്ല. സർഗാവസാനം, അതായത് ബ്രഹ്മാവിന്റെ അവസാനം, അതോടുകൂടി അത് അപ്പോഴും അത് അതേപോലെ നിലനിൽക്കുന്നു. അടുത്ത ശ്ലോകം, ഈ ശ്ലോകത്തിലാണ് ഭഗവാന്റെ ലോകത്തിൽ, വേറെ ഒരിടത്തും ഭഗവാൻ പറഞ്ഞിട്ടില്ല എന്റെ ലോകം ഇങ്ങനെയാണെന്ന്. ഈ ശ്ലോകത്തില് ഭഗവത്ഗീതയിലെ ആകെയുള്ള ഒരൊറ്റ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിലാണ് ഭഗവാന്റെ ലോകത്തെ പറ്റി ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്യുന്നത്. ഇതിൽ പറയുന്നത്, അവക്തോ അക്ഷരൈദിദുക്തസ്യ മഹാബാഹോ പരം ഗതീയം പ്രാപ്തന നിവർത്തന്തേ തദാമ പരമം മമ. വേദാന്തികൾ അവക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്ന പരമമായ പ്രാപ്തിസ്ഥാനങ്ങൾ എന്നറിയപ്പെടുന്നു. ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലതുമാണ് എന്റെ പരമമായ ധാമം. അപ്പൊ ഭഗവാന്റെ ധാമം എന്താണെന്ന് ഭഗവാൻ പറയുന്ന ഒരു ശ്ലോകം മാത്രം ഇതാണ്. ഇതിൽ പറയുന്നതാണ് വേദാന്തികൾ, അല്ലെ? അവര് അത് മനസ്സിലാവുന്നില്ല, ആ ലോകം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷെ അവർക്ക് ഒരു കാര്യം അറിയാം, അവിടെ എത്തിക്കഴിഞ്ഞുകൊണ്ട് തിരിച്ചു വരേണ്ടതില്ല എന്ന് മനസ്സിലായ ലോകമാണ് എന്റെ പരമമായ ധാമം എന്ന് പറയുന്നത്. പിന്നെ ആ ലോകത്തില് ഭാവാർത്ഥത്തില് പലതും പറയുന്നുണ്ട്. കാരണം ഇത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഭഗവാന്റെ ലോകത്തെ പറ്റി വർണ്ണിക്കുന്ന ബ്രഹ്മസംഹിത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ട്, ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിലാണ് ശരിക്കും ഈ ഇതില് കൂടുതലായിട്ട് പറയുന്നത്. അത് ഭഗവാന്റെ ലോകത്തിനെ പറ്റി പറഞ്ഞു തരുന്നതാണ്. അതിൽ വരുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ. ചിന്താമണി ധാമം, സർവ്വ അഭിലാഷങ്ങളെയും നിറവേറ്റുന്നത് എന്നാണ് ഭഗവാൻ കൃഷ്ണന്റെ പരമധാമത്തെ ബ്രഹ്മസംഹിത പറയുന്നത്. ബ്രഹ്മസംഹിതത്തിൽ പറയുന്നത് ചിന്താമണിധാമം, അതാണ് ഭഗവാന്റെ ലോകം. നമ്മളെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്ന സ്ഥലം. തനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷ്യസാധനം നൽകുന്ന കൽപ്പവൃക്ഷങ്ങളുണ്ട് ഇവിടെ. ഒരിക്കലും പാൽ വറ്റാത്ത പശുക്കളുണ്ട് ഇവിടെ. ഈ ധാമത്തിൽ അനേകായിരം ലക്ഷ്മി ദേവന്മാരുടെ പരിചരണം ഏറ്റുകൊണ്ട് ശ്രീ ഭഗവാൻ വാഴുന്നത്. ഓടക്കുഴൽ ഊതിക്കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ഈ അതീന്ദ്രകാരത്തേക്കാൾ ആകർഷണങ്ങളായ ലോകങ്ങളിൽ യാതൊന്നും തന്നെയില്ല. അപ്പൊ ആ ലോകത്തെ പറ്റി ബ്രഹ്മസംഹിതയിൽ വർണ്ണിക്കുന്ന കാര്യങ്ങളാണ്. അതില് അനേകായിരം സഹസ്രശത ലക്ഷ്മി സേവമാന്യം എന്നാ പറഞ്ഞത്. അപ്പൊ ഭഗവാന്റെ അടുത്ത് ഒരു ലക്ഷ്മിയില്ല, അനേകായിരം ലക്ഷ്മി, ലക്ഷക്കണക്കിന് ലക്ഷ്മികൾ സേവിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ അതീന്ദ്ര അവസ്ഥയിലാണ് ഭഗവാൻ ഇരിക്കുന്നത്.
ആ അവസ്ഥയെ പറഞ്ഞു. അപ്പൊ ആ ലോകത്തെ പറ്റി ജസ്റ്റ് ഒന്ന് വിവരിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ ആ രൂപത്തെ പറ്റി പറഞ്ഞാണ്. കൃഷ്ണന്റെ പരമധാമത്തിന് ഒരേ ഗുണമായ ഭിന്നഭാവമില്ല. ആ ധാമം എന്ന് പറഞ്ഞത് കൃഷ്ണൻ തന്നെയാണ്. അതിന് ഭിന്നഭാവമില്ല. അത് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവാത്താണ്. അത് സിമ്പിളായിട്ട് ഒന്നും കൂടെ നമുക്ക് എന്തുകൊണ്ട് മനസ്സിലാവണില്ല എന്ന് ഞാൻ ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ നമുക്ക് വൈറസ് അല്ലെ, ഇപ്പൊ നമുക്കറിയാം കൊറോണ വൈറസ് ഉണ്ട്. ഈ കൊറോണ വൈറസിന് അറിയാം നമുക്ക് ഇതേപോലെ തന്നെ നമ്മളിപ്പോ മൊബൈലിൽ ഇരുന്ന് അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ക്ലാസ് എടുക്കുന്നത് അവർ ചിന്തിക്കുന്ന അപ്പുറത്താണ് അല്ലെ. അവർക്കത് അതിനെ പറ്റി അറിയില്ല, പക്ഷെ അവരെ ആക്ഷൻസ് മുഴുവൻ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ അവസ്ഥ. അപ്പൊ നമുക്കിത് മനസ്സിലാവുന്നില്ല എന്നുള്ളത് കൃഷ്ണനും കൃഷ്ണന്റെ പരമധാമവും ഒരേ ഗുണമായാൽ ഭിന്നഭാവമല്ല. അതാണ് ഭഗവാൻ അചിന്തം എന്ന് പറയുന്നത്. ഭഗവാന്റെ ലോകവും ഭഗവാന്റെ ചിന്ത ഒക്കെ നമ്മളെ സംബന്ധിച്ച് അചിന്തമാണ്. അപ്പൊ അതാണ് പറഞ്ഞ അതാണ് പറഞ്ഞ ഭഗവാന്റെ രൂപം. നമ്മളെ സംബന്ധിച്ച് ഭഗവാന്റെ രൂപം കണ്ടാലേ നമുക്ക് സമാധാനമാവുള്ളൂ. പക്ഷെ ഭഗവാന്റെ രൂപവും ഭഗവാന്റെ നാമവും ഒന്നാണ്. അത് നമുക്ക് മനസ്സിലാവാത്തോടത്തോളം കാലാണ്. നമുക്കറിയാം മാറ്ററും എനർജിയും അല്ലെ, സത്യത്തിൽ രണ്ടും ഒന്നാണ്. അപ്പൊ ആ ഒരു കൺസെപ്റ്റ് നമുക്ക് എത്രത്തോളം അത് മനസ്സിലാവില്ല. നമ്മുടെ ചിന്താശക്തി അത്രയേ ഉള്ളൂ എന്നാ പറയുന്നത്. അത് ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞില്ല, അതായത് നായ്ക്കും പൂച്ചയ്ക്കുള്ള ആ ചിന്താശക്തിയല്ല നമുക്കുള്ളത് അല്ലെ. അവർക്ക് അതിനെപ്പറ്റി ചിന്തിക്കാനേ പറ്റില്ല, നമുക്കത് ചിന്തിക്കാനേ പറ്റും. അതിനേലും താഴത്തുള്ള ജീവികൾക്കോ ഇപ്പൊ വൈറസിനാണെങ്കിലോ അതിനേലും താഴ്ന്നുള്ള ചിന്താശക്തിയാണ്. ഇപ്പൊ നമ്മളിൽ ഉന്നതമായിട്ടുള്ള ജീവജീവികൾ നമ്മൾ പറയില്ലേ, കിന്നരന്മാര് അല്ലെങ്കിൽ ഗന്ധർവന്മാര്, അങ്ങനെ പല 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 അത് ബ്രഹ്മാവ് സൃഷ്ടിക്കുമ്പോ ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് സൃഷ്ടിച്ചു കൊണ്ടുവരാണ്. അത് ലാസ്റ്റിന് ബ്രഹ്മാവ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്, മനുവിനെ സൃഷ്ടിക്കുന്നത്. അങ്ങനെ ആ മനുവിന് ഭഗവാന്റെ അത് ബ്രഹ്മാവിന്റെ തന്നെ രൂപം കൊടുക്കാണ്. ആ ഭാഗത്തിൽ അതൊക്കെ ഉണ്ട്, വർണ്ണന ഉണ്ടാക്കുക. അപ്പൊ അങ്ങനെ രൂപം കൊടുക്കുമ്പോഴാണ് അങ്ങനെ ആ ബ്രഹ്മാവ് മനുഷ്യനെ നിർമ്മിക്കുന്ന ആ സമയത്ത് അതോടുകൂടി യജ്ഞങ്ങളും കൊടുക്കുന്നുണ്ട്. കാരണം ഇവിടെ ഇങ്ങനെ നിന്നാ പോരാ, യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിച്ച് നിങ്ങൾ തിരിച്ചു പോരണമെന്നും കൂടെ പറയുന്നുണ്ട്. പിന്നെ ആ ഗോലോക വൃന്ദാവനത്തെ പറ്റി പറയുന്നതാണ്. ഗോലോക വൃന്ദാവനം എന്ന് പറയുമ്പോ നമുക്ക് ഇപ്പോഴത്തെ ഫിസിക്കലായിട്ടുള്ള ഗോലോകം എന്നല്ല വൃന്ദാവനം. ഗോലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയലോകമായി, വൃന്ദാവനം എന്ന് പറഞ്ഞ ഭൗതിക ലോകത്തിലുള്ള വൃന്ദാവനം. നമ്മപ്പ ഡൽഹിക്കടുത്ത് മധുരയിലുള്ള വൃന്ദാവനം. അപ്പൊ ആ വൃന്ദാവനത്തിന്റെ പ്രത്യേകത പറയുന്നത്, ഗോലോക വൃന്ദാവനം ഒരു ഭൗതിക പ്രതിരൂപമുണ്ട്. അതാണ് നമുക്ക് വൃന്ദാവനത്തിൽ നമ്മൾ പോണം അല്ലെങ്കിൽ അവിടെ നമ്മൾ ചെലവഴിക്കുന്നൊക്കെ പറയുന്നതിന്റെ കാരണം അത് ശരിക്കും ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു പതിപ്പാണ്. ഭഗവാന്റെ ലീലകൾ നടന്ന ഈ ഭൂമിയിൽ നടന്ന ഒരു സ്ഥലമാണ്. അതിന് അത്ര അതിന്റെ ചൈതന്യമുള്ളത്. അവിടെ ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് വലിയ വലിയ ആചാര്യന്മാര് വളരെ കാര്യങ്ങൾ നമുക്ക് ചെയ്യുന്നതായിട്ട് കാണാം. കാരണം അവർക്ക് അത് ഫീൽ ചെയ്യും. മധുര ജില്ലയിൽ 84 ചതുരശ്ര നാഴികോളം വിസ്തൃതമുള്ള വൃന്ദാവനം എന്ന ആ പ്രദേശത്തായിരുന്നു കൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ച കാലത്തെ കളിച്ചു നടന്നിരുന്നത്. അപ്പൊ ആ സ്ഥലത്തിന്റെ പ്രത്യേകത അതാണ്. അപ്പൊ ആ ശരിക്കും ഒരു ആത്മീയ ആചാര്യന്മാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് വൃന്ദാവനം. കാരണം ഭഗവാൻ കളിച്ചു നടന്നില്ല, ഭഗവാന്റെ കുട്ടിക്കാലത്തേന് അല്ലെ, വളരെ നിഷ്കളങ്ക സമയത്തുള്ള കാര്യം. അതാണ് അതിന്റെ പ്രത്യേകത. അടുത്ത ശ്ലോകം. പുരുഷസ്സ സർവം പാർത്ഥ ഭക്തി ലഭ്യസ്തനന്യയായസ്യാന്ത്യസ്ഥാനി ഭൂതാനി യേന സർവമിദം തദം. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്തനാണ് സർവ്വ മഹാത്മനായ ആ പരമദിവോത്തമ പുരുഷൻ. സ്വധാമസ്ഥനാണെങ്കിൽ സർവ്വവ്യാപിയും സർവ്വദിനെയും ഉൾക്കൊള്ളുന്നവനാണ് അദ്ദേഹം. ഭഗവാനെ പറ്റി വീണ്ടും വർണ്ണിക്കണം. ഭക്തിയോഗമാണ്. അപ്പൊ ഭഗവാൻ എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഭക്തി കൊണ്ട്, ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ ലഭിക്കുള്ളൂ. കാരണം ഭഗവാന്റെ പ്രത്യേകത സ്വതാമസ്ഥനാണ്. ഭഗവാൻ ഒരു സ്ഥാനമുണ്ട്, അവിടെ തന്നെയാണ് ഭഗവാൻ ഇരിക്കുന്നത്. ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. പക്ഷെ എന്താണ്, ഭഗവാൻ അവിടെ ഇരിക്കുകയാണെങ്കിലും സർവ്വവ്യാപിയുമാണ്. പിന്നെ എന്താണ്, അദ്ദേഹം സർവ്വവ്യാപിയും സർവ്വത്തിനെയും എല്ലാത്തിനും ഉൾക്കൊള്ളുന്നവനാണ്. അപ്പൊ ഇതൊന്നും നമ്മളെ യുക്തി വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഒരു സ്ഥലത്ത് ഇരിക്കുന്ന എന്നാൽ എല്ലാവരും കൺട്രോളാണ്, എല്ലാതും എൻ്റെ ഉള്ളിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യുക്തി കൊണ്ട് നമുക്ക്, അതാണ് യുക്തിയും ഭക്തിയും രണ്ടാണെന്ന് പറയുന്നത്. നമ്മളെ യുക്തി നമുക്ക് ചിന്തിക്കാനുള്ള കഴിവ് അത്രയും വെച്ചിട്ടാണ് നമ്മുടെ യുക്തി അല്ലെ. ഓരോരുത്തരെ ഇപ്പൊ നമ്മൾ സാധാരണ ഇത് ജനറൽ ആയിട്ട് ചിന്തിക്കുന്നത് നമുക്കറിയാം, പലവരും ബ്രെയിൻ കപ്പാസിറ്റി ഡിഫറൻസ് ആയിരിക്കും. ഒരു വ്യക്തി ചിന്തിക്കുന്നതല്ല വേറൊരു വ്യക്തി ചിന്തിക്കും, അതിനപ്പുറം ചിന്തിക്കും. ഇപ്പൊ സയന്റിസ്റ്റുകൾ അല്ലെ, നമ്മൾ ചിന്തിക്കുന്നവർ വളരെ അപ്പുറമായിട്ട് അവർ ചിന്തിക്കും, അവർക്ക് ചിന്താശക്തി കൂടുതലുണ്ട്. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മളെ ലിമിറ്റ്ലെസ് ആണ് നമ്മളെ പല കാര്യങ്ങളും. അപ്പൊ ആ ലിമിറ്റ് വെച്ചിട്ടുള്ള നമ്മുടെ യുക്തി നമ്മൾ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ താഴത്ത് മുകളിൽ നിന്ന് മഴ പെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരി, അത്രേ ഉള്ളൂ. കുറച്ചും കൂടെ സയൻസ് അതിന് മുകളിലേക്ക് ഉയർന്നു വരുമ്പോ കുറെ സ്റ്റെപ്പുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതേപോലെ തന്നെ ഭഗവാന്റെ ശക്തിനെ പറ്റി പറയുന്നു. ഭഗവാൻ സ്വമസ്താമസ്ഥനാണെങ്കിലും സർവ്വവ്യാപിയും
സർവ്വതിനെയും ഉൾക്കൊള്ളുന്നവനാണ് അദ്ദേഹം എന്ന് പറയണം. ഭഗവാൻ എപ്പോഴും തന്റെ പരമധാമത്തിലാണെങ്കിലും ഭൗതിക ശക്തിയിൽ അവിടെ നിന്ന് സർവ്വവ്യാപിയായിരിക്കുന്നു. ഭൗതികവും ആത്മീയമായ ലോകത്തിൽ തന്റെ ഭൗതികവും ആത്മീയമായ ശക്തിയിലൂടെ അദ്ദേഹം സർവ്വവ്യാപിയാണ്. അപ്പൊ ഭഗവാന്റെ രണ്ട് ശക്തി, ഒന്ന് ആത്മീയം, ഭൗതികം. ഭഗവാൻ ഇരിക്കുന്ന സ്വധാമത്തിൽ. അപ്പൊ സ്വധാമത്തിൽ നിന്ന് ഭൗതിക ശക്തിയെയും ആത്മീയ ശക്തിയെയും നിയന്ത്രിക്കുന്നു. രണ്ടിലും സർവ്വവ്യാപിയുമാണ്. കൃഷ്ണന്റെ പരമപദത്തിലെ എണ്ണമറ്റ വൈകുണ്ഠങ്ങളിൽ എത്തിച്ചേരാൻ ഭക്തി കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. ഭഗവാന്റെ ലോകം എന്ന് പറഞ്ഞത് ഒന്നല്ല, അത് വൈകുണ്ഠ ഗ്രഹങ്ങൾ, എണ്ണമറ്റ വൈകുണ്ഠ ഗ്രഹങ്ങൾ എന്നാ പറയുന്നത്. ഒന്നും രണ്ടല്ല, എണ്ണമറ്റ വൈകുണ്ഠങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ ആ ലോകത്ത് എത്തിച്ചേരണമെങ്കിൽ തന്നെ ഭക്തി കൊണ്ട് മാത്രമേ സാധ്യമാവുള്ളൂ. ഭഗവാൻ സദാ ഗോലോക വൃന്ദാവനം എന്ന് പറയുന്ന ഉത്കൃഷ്ടധാമത്തിലാണെങ്കിലും സർവ്വവ്യാപികൾ എല്ലാം ഭംഗിയായി നടക്കുന്നു. ഭഗവാൻ വൈകുണ്ഠ ലോകത്തിന്റെ തന്നെ ഏറ്റവും മുകളിലായിട്ടുള്ള ആ ഗോലോക വൃന്ദം. അപ്പൊ മുകളിൽ എന്ന് പറയുമ്പോ നമ്മളും അപ്പോഴപ്പോഴും നമ്മൾ മുകൾ എന്ന് പറയുമ്പോ നമ്മളെ ചിന്താഗതി നമ്മളേലും കുറച്ച് മുകൾ, അങ്ങനെ നല്ല ഉദ്ദേശിക്കേണ്ടത്. നമ്മള് ആ മുകൾ, അതായത് എല്ലാത്തിനും കവർ ചെയ്യാൻ പറ്റുന്ന ഒരു കപ്പാസിറ്റി ഉള്ള സ്ഥലം, അങ്ങനെ നമ്മൾ ചിന്തിക്കണം. ഗോല വൃന്ദാവനം എന്ന ഉത്കൃഷ്ടധാമത്തിലാണെങ്കിലും സർവ്വവ്യാപികൾ എല്ലാം ഭംഗിയായി നടക്കുന്നു. ഓക്കെ, അടുത്ത ശ്ലോകം. യത്ര കാലത്വനാവർത്തി മാവൃതം ചൈവ യോഗിനാം പ്രയാതയാന്തിതം കാലം വശ്യാമി ഭരതർഷഭാം. ഹേ ഭരതശ്രേഷ്ഠ, ഏതേത് കാലങ്ങളിൽ ദേഹത്യാഗം ചെയ്യുന്ന യോഗിക്ക് പുനർജന്മം വേണ്ടി വരില്ല എന്നും ഏതേത് കാലങ്ങളിൽ വീണ്ടും ജനിക്കണമെന്നുള്ളത് ഇനി ഞാൻ നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, യോഗികൾക്ക് അവർക്കറിയാം ഏത് സമയത്താണ് ശരീരം ത്യാഗം ചെയ്യേണ്ടത്. അപ്പൊ ഭഗവാൻ അതടക്കം നമുക്ക് പറഞ്ഞു തരാന് ഏത് സമയത്താണ് നമ്മൾ ദേഹത്യാഗം ചെയ്യുകയാണെങ്കിൽ നമുക്ക് പുനർജന്മം വേണ്ടി വരില്ല. നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നത് യോഗികളെ, ആ ലെവലിൽ ഉയർന്ന വ്യക്തികളെ പറ്റിയാണ് അത് പറയുന്നത്. അപ്പൊ അതില് പറഞ്ഞത് അഗ്നിർ ജ്യോതിരഹ ശുക്ല ഷൺമാസോത്തരായണം തത്ര പ്രയാത ഗച്ഛന്തി ബ്രഹ്മവിദോ ജനഃ. അതിൽ പറഞ്ഞത് അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തിലോ ഈ ലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥ, ഒരു മുഹൂർത്തം അവർക്കത് മനസ്സിലാക്കുമ്പോൾ അതിനനുസരിച്ച് അവർക്ക് ശരീരം വെടിയാനുള്ള കഴിവുണ്ടാവും. അവരത് വെടിയും ചെയ്യും. അതിനനുസരിച്ച് അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രഹ്മജ്ഞാനി, ബ്രഹ്മത്തെ അറിയുന്ന വ്യക്തി അല്ലേ. പക്ഷെ എന്താണ്, ഒരു ഭക്തനെ സംബന്ധിച്ച് ശുഭോ അശുഭോ ഒന്നുമില്ല. കൃഷ്ണബോധം ഉദിച്ച ഒരാൾക്ക് മരണം ശുഭമുഹൂർത്തത്തിലോ അശുഭ അവസരത്തിലാവട്ടെ, യാദൃച്ഛികമാവട്ടെ, മുൻകൂട്ടി നിശ്ചിതമാവട്ടെ, പുണ്യചന്ദ്രനെ പറ്റി ഭയപ്പെടാനില്ല. ആ പോയിന്റ് കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇത് ബ്രഹ്മജ്ഞാനി, അറിവ് കിട്ടിയ വ്യക്തി, ജ്ഞാനി, പല ലെവലുകളും ഉയർന്ന വ്യക്തി. ആ വ്യക്തിയുടെ കാര്യമാണ് പറഞ്ഞത്. ആ വ്യക്തി അഗ്നിയുടെയോ ജ്യോതിസിന്റെ ഒക്കെ സാന്നിധ്യത്തിൽ ശുക്ലപക്ഷം, നമുക്ക് ശുക്ലം അതേപോലെ തന്നെ കൃഷ്ണപക്ഷം അല്ലെ, ചന്ദ്രന്റെ രണ്ട് ഇത്. ശുക്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വന്നുകൊണ്ട് പിന്നെ എന്താണ് ശുക്ലപക്ഷവും, പിന്നെ പറഞ്ഞാ കൃഷ്ണപക്ഷം എന്ന് പറഞ്ഞാൽ ക്ഷയം, ചന്ദ്രന്റെ ക്ഷയം ചെയ്യുന്ന സമയം. മറ്റേ ശുക്ലപക്ഷം എന്ന് വെച്ചാൽ ചന്ദ്രൻ പ്രകാശം വന്നുകൊണ്ടിരിക്കുന്ന സമയം. 15 ദിവസങ്ങളാണല്ല. ഉത്തരായണം ദക്ഷിണായനം, നമ്മൾ 12 മാസത്തിൽ ഉത്തരായണം ദക്ഷിണായനം. അപ്പൊ നമ്മൾ ഉത്തരായണം ആ സമയത്താണ് ഉത്സവങ്ങൾ നടക്കണം. അതാണ് നല്ല സമയം എന്ന് പറയാം അല്ലെ. അന്ന് ഉത്തരായണ കാലത്തോ ശുക്ലപക്ഷത്തിലോ, അതായത് ചന്ദ്രൻ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന സമയം, പിന്നെ അങ്ങനത്തെ പകലിലോ, പിന്നെ അഗ്നിയിലോ ജ്യോതിഷിന്റെ സ്ഥലം, ആ സമയത്ത്, അങ്ങനെ ആ സമയത്ത് ശരീരം വിടും. ആ ശരീരം വിടുമ്പോൾ അതിലൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. അഗ്നി, ജ്യോതിസ്, പകൽ, ശുക്ലപക്ഷം എന്നിവയൊക്കെ പറയുമ്പോൾ അവയിലെല്ലാം ജീവാത്മാവിന് യാത്ര വിധാനങ്ങൾ ഒരുക്കുന്ന വിവിധ ദേവന്മാരുണ്ടെന്ന് ഓർക്കണം. അപ്പൊ അതാണ് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളല്ല ഇതൊക്കെ. കാരണം ഈ സമയത്ത് നമ്മൾ ശരീരം വിടുമ്പോൾ ഓരോ കാലത്ത് ഓരോരുത്തർക്കും ദേവന്മാര് ഓരോ സ്ഥാനത്തിനും, അതായത് ശുക്ലപക്ഷം എന്ന് പറയുമ്പോൾ അവിടെ ദേവത സങ്കല്പമുണ്ട്. അവരാണ് ജീവാത്മാവിന് യാത്രാ വിധാനങ്ങൾ ഒരുക്കുന്നത്. അവരെ സഹായമില്ലാതെ നമുക്ക് പോകാൻ പറ്റില്ല. അതാണ് ബ്രഹ്മജ്ഞാനിയുടെ കാര്യം പറയുന്നത്. പക്ഷെ എന്താണ്, ഭക്തരെ സംബന്ധിച്ച് പറഞ്ഞതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം അതെന്താണ്, ആ ലെവലെത്തി, ആസക്തി മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ മരണം എന്നുള്ള ചിന്താഗതി തന്നെ ഭക്തർക്ക് ഉണ്ടാവില്ല.
ഒരു ശ്ലോകം വെച്ചിട്ട് നമുക്ക് നിർത്താം. ധൂമോ രാത്രിസ്ഥ കൃഷ്ണ ഷണ്മാസ ദക്ഷിണയായനം തത്ര ചാന്ദ്രമാസം ജ്യോതിർയോഗി പ്രാപ്യ നിവർത്തതേ. ധൂമ സാന്നിധ്യത്തിലും രാത്രി കൃഷ്ണപക്ഷം ദക്ഷിണയാനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗി ചന്ദ്രലോകം പോകുന്നു. അയാൾ വീണ്ടും വീണ്ടും ഭൂമിയിൽ ജനിക്കും. അപ്പൊ അതേപോലെ തന്നെ യോഗിനെ പറ്റി പറയാനാണ് രാത്രിയിലോ കൃഷ്ണപക്ഷത്തിലോ ദക്ഷിണയാനത്തിലോ ധൂമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുക അല്ലെ, പുക സാന്നിധ്യത്തിലോ അങ്ങനെയുള്ള സമയത്താണ് ശരീരം വിടുന്ന വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി വീണ്ടും ഭൂമിയിൽ ജനിച്ചിരിക്കും എന്ന് പറയുന്നത്. അപ്പൊ താഴത്തേക്ക് വീണ്ടും പോന്നിരിക്കും അവർക്ക്. അപ്പൊ യോഗി എന്ന നിലയിൽ വെച്ചിട്ട് ആ വ്യക്തികൾക്ക് ചിലപ്പോ കുറെ ഉന്നത ലോകങ്ങളിലോ പോകാൻ പറ്റും, അതിന്റെ കാര്യങ്ങളൊക്കെ അനുഭവിക്കും, അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരും. അതായത് ഭൗതിക ലോകത്തിലേക്ക് തന്നെ തിരിച്ചു വരും. ഓക്കെ, ഒരെണ്ണം വായിക്കട്ടെ. 4 കൂടെ ഉള്ളു, അന്നേരം ഇന്ന് തീരും. പിന്നെ ക്വസ്റ്റ്യൻ ആൻസറും ഇല്ല നമുക്ക്. അപ്പൊ അതും ചോദിക്കുന്നത് 4 തീർക്കട്ടെ. രേഷ്ണ, സമയം ആരെങ്കിലും ടൈമിങ്ങിന്റെ പ്രോബ്ലം ഉണ്ടാ? അൺമ്യൂട്ട് ചെയ്ത് പറയാം, പ്രഭുജി കേൾക്കാൻ പറ്റുന്നില്ല. എടുത്തോളൂ ഗുരുജി. കുഴപ്പമില്ല പ്രഭുജി. ശരി, അപ്പൊ നമുക്ക് ഇന്ന് തീർത്ത് കഴിഞ്ഞാല് നാളേക്ക് നമുക്ക് അതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം. അപ്പൊ ഇതിൽ പറഞ്ഞത് 26ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ശുക്ല കൃഷ്ണ ഗതി ഹൃദ്യോ ജഗതോ ശാശ്വതോ മതേ ഏകയോ യാതിനാവൃത മന്യയാവൃത പുനഃ. ഭൂമിയിൽ നിന്ന് പോകാൻ 2 മാർഗങ്ങളുള്ളതെന്ന് വേദങ്ങൾ ആഘോഷിക്കുന്നു. ഒന്ന് പ്രകാശത്തിലും മറ്റൊന്ന് അന്ധകാരത്തിലും. വെളിച്ചത്തിലൂടെ പോയവർ തിരിച്ചു വരാറില്ല, ഇരുട്ടിലൂടെ പോയവർക്ക് മടങ്ങി വന്നേ തീരൂ. തമസോമ ജ്യോതിർഗമയ. അതാണ് ആ ഒരു ലൈൻ തന്നെ. വെളിച്ചം എവിടെയാണ്? ഭഗവാന്റെ സ്ഥലം അല്ലെ. ഭഗവാന്റെ സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരണ്ട, ബാക്കി ഏത് ലോകത്തിലേക്ക് പോയി കഴിഞ്ഞാലും തിരിച്ചു വരും. ഇതാണ് അതിന്റെ ഒരു സിമ്പിൾ ആയിട്ട്. അതായത് പുനർജന്മം എന്നുള്ള സംഗതിയിലേക്കാണ് നമ്മൾ കൊണ്ടുചേരുന്നത്. അപ്പൊ നമുക്ക് ഒന്നില്ലെങ്കിൽ പുനർജന്മത്തിലേക്ക് കടക്കാം, അല്ലെങ്കിൽ പുനർജന്മം ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമുക്ക് കടക്കാം. പുനർജന്മം ഇല്ലാത്ത ഒരു അവസ്ഥ എന്ന് പറഞ്ഞത് ഭഗവത് സന്നിധി, അതായത് പരിപൂർണമായ ഭക്തിയുടെ അവസ്ഥ. അതിലേക്ക് കടന്നാൽ മാത്രമേ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വരില്ല. അപ്പൊ ആ പുനർജന്മം ഉള്ള അവസ്ഥ എന്ന് പറഞ്ഞ് ഇരുട്ട്, ആ ഇരുട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് വന്നേ പറ്റൂ എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. നൈതേ ശ്രുതി പാർത്ത ജാനനോഹി മുഹ്യതി കശ്ചന തസ്മാ സർവേഷു കാലേഷു യോഗയുക്ത ഭവാർജുന. ഈ 2 വഴിയെ കുറിച്ചും അറിഞ്ഞിട്ടും ഭക്തർ സംഭ്രമിക്കുന്നില്ല. അതിനാൽ അർജുന എല്ലായ്പ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ എന്താണ് ഭക്തനെ സംബന്ധിച്ച് ഈ 2 വഴി എന്താണെന്ന് അറിയാം. ഭഗവാന്റെ ലോകവും അതേപോലെ തന്നെ ഭഗവാന്റെ ലോകത്തിൽ പോയി തിരിച്ചു വരവില്ലാന്നും, അതേപോലെ തന്നെ അല്ലാത്ത ലോകങ്ങളിലേക്ക് കടന്നു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചു വരേണ്ടി വരും. നമുക്ക് പുനർജന്മം ഉണ്ട്, ബ്രഹ്മലോകത്ത് പോയാലും പുനർജന്മം ഉണ്ട്, പാതാളത്തിൽ പോയി കഴിഞ്ഞാലും പുനർജന്മം ഉണ്ട് എന്നൊക്കെ അറിയാം. ഈ 2 വഴി അറിഞ്ഞിട്ടും അതിനെപ്പറ്റി ചിന്തിക്കാത്ത വ്യക്തിയാണ് ശരിക്കും ഭക്തി എന്ന് പറയുന്നത്. ഭക്തനെ സംബന്ധിച്ച് ഏത് വഴിയൊന്നൊന്നില്ല, ഭഗവാന്റെ ആശ്രയം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. ഭൗതിക ലോകം വിട്ടുപോകുന്ന ആത്മാവിന്റെ ഈ വ്യത്യസ്ത മാർഗങ്ങൾ ഓർത്തെ സംഭ്രമിക്കേണ്ടതില്ലെന്ന് ഭഗവാൻ അർജുനോട് ഉപദേശിക്കുന്നു. യാദൃച്ഛികമായിട്ടാണോ മുൻനിശ്ചയിച്ച പ്രകാരമാണ് ഇവിടം വിട്ടു പോകേണ്ടതെന്ന് ചിന്തിച്ച് ഭക്തന്മാർ വ്യാകുലപ്പെടേണ്ടതില്ല. അപ്പൊ ഭക്തന്മാർക്ക് ഉള്ള ഒരു നമ്മൾ ഭക്തിയോഗമാണ് പഠിക്കുന്നത്. ഭക്തന്മാർക്ക് കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല, ഭക്തിയിൽ മാത്രം നമ്മൾ ഒതുങ്ങാം. ബാക്കി മുഴുവൻ ഭഗവാന്റെ കാര്യങ്ങളാണെന്ന് ഭഗവാൻ നിശ്ചയിച്ചതേ നമുക്ക് നടക്കൂ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കാം. നാം മുന്നിലേക്ക് പോകുമ്പോൾ നമ്മൾ എന്താണ് ബാക്കിയല്ലാന്ന് കാലത്തിന്റെ ചക്രത്തിൽ നമുക്ക് എന്താ കിട്ടിക്കൊണ്ടിരിക്കണം. പക്ഷെ ഭഗവാനെ കൈവിടാതിരിക്കുക, അതാണ് സിമ്പിൾ ആയിട്ട് പറഞ്ഞു. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് നാളെ മരിക്കുമെന്നോ അല്ലെങ്കിൽ നാളെ ഇന്നത് സംഭവിക്കുമെന്നോ ഒന്നും നമുക്ക് വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. അൾട്ടിമേറ്റ് ഫൈനൽ റിസൾട്ട് നമുക്ക് കിട്ടിയിരിക്കും. അയാൾ കൃഷ്ണബോധത്തിൽ ഉറച്ചു നിൽക്കുകയും ഹരേ കൃഷ്ണനാമോച്ചാരണം തുടരുകയും ചെയ്താൽ മതി. ആ മന്ത്രത്തിൽ ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം, ആ മന്ത്രത്തിൽ നമ്മൾ പരിപൂർണ വിശ്വാസത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോവാം. അതാണ് ഇതിൽ പറയുന്നത്. അടുത്ത ശ്ലോകം. വേദേഷു യജ്ഞേഷു തപസ്സി ചൈവ താനേഷു യത് പുണ്യബലം പ്രതിഷ്ഠം അതേതി തത്സർവമിദം വിദിത്വോ യോഗി പരം സ്ഥാനമുപേതി ചാദ്യം.
ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മം എന്നിവയിൽ നിന്ന് നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനമായ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യുന്നു. അപ്പൊ നമ്മളിത് ഭക്തിമാർഗത്തിൽ കൂടെ കടന്നു എന്ന് വെച്ചിട്ട് നമ്മൾ വേദാചാരണം അത് നിർത്തണം എന്നല്ല. അതാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ കാര്യങ്ങൾ മുഴുവൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ആത്മീയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം, അതിനൊരു പ്രശ്നമില്ല. അതൊക്കെ ചെയ്തുകൊണ്ട് അതിൽ നിന്നൊക്കെ പുണ്യങ്ങൾ കിട്ടും, അത് നമുക്ക് നഷ്ടപ്പെടില്ല. മനസ്സിലേ? അതൊക്കെ ബോണസ്, അതൊക്കെ ഒരു സൈഡിൽ കൂടെ നമ്മൾ നടക്കും. പിന്നെന്താണ്? ഭഗവത് സേവനം കൊണ്ട് തന്നെ. പക്ഷെ എന്താണ്? ഭക്തി സേവനം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടാവുന്ന പുണ്യങ്ങളിൽ അപ്പുറം നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ അതാണ് നമ്മൾ ഭക്തി സേവനം വേറൊരു സൈഡ്, അത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ സാധാരണ ജീവകാരുണ്യ പ്രവർത്തനം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമല്ലോ, അത് മുഴുവനും ചെയ്യുന്നുണ്ട്. അത് പൊതുമൊന്നും അദ്ദേഹത്തെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് ജീവകാരുണ്യം എന്ന് പറഞ്ഞു തരുന്നുണ്ട്. അതിൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലായി. എന്ത് തന്നെയായാലും ഭക്തി അത് നമ്മൾ നടത്തിക്കൊണ്ട് പോകണം. അത് നമ്മുടെ കടമയാണ്. സ്വധർമ്മം എന്ന് പറഞ്ഞ ബേസിക് നമ്മുടെ ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയാണ്. അത് നമ്മുടെ ആത്മാവിന് വേണ്ടി ചെയ്യുന്നതാണ്. നമ്മുടെ ശരീരത്തിന് വേണ്ടി പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്നുണ്ട്, എക്സസൈസ് ചെയ്യുന്നുണ്ട്, ശ്വസിക്കുന്നുണ്ട്, പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ശരീരത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മളെ ആത്മാവിന് വേണ്ടിയും ചെയ്യേണ്ടത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അതാണ് ഭക്തി. അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ മറ്റേന്ന് കിട്ടാവുന്ന പുണ്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടുന്നില്ല. പക്ഷെ ഇതെന്താണ്? ഭക്തിയിൽ കൂടെ കടന്നു കഴിഞ്ഞാല് അതിൽ നിന്ന് കിട്ടാവുന്ന പുണ്യം മുഴുവനും കിട്ടുകയും ചെയ്യും. പിന്നെ അവസാനം നമ്മൾ ആ സനാതനമായ പരമമായ ധാമത്തിലേക്ക് നമുക്ക് കടക്കാനും കഴിയും എന്നാ പറയുന്നത്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ബേസിക് 4 ആയിട്ട് നമ്മൾ തിരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ആ കൺസെപ്റ്റ് അതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ബ്രഹ്മചര്യത്തിലാണ് നമ്മളിങ്ങനെ പല വേദപഠനായാലും യജ്ഞാചരണങ്ങളൊക്കെ നമ്മൾ ഇതൊക്കെ ധർമ്മങ്ങൾ എന്താണെന്നൊക്കെ പഠിക്കുന്നത് അല്ലെ. പിന്നെ ഗൃഹസ്ഥത്തിൽ അത് നടപ്പിലാക്കാണ് അല്ലെ. അപ്പോൾ നമ്മൾ ആത്മീയത നമ്മൾ പതുക്കെ ഗൃഹസ്ഥത്തിൽ അത് പ്രാക്ടിക്കലാക്കണം, അങ്ങനെയാണ് പറയുന്നത്. അത് നമ്മൾ വാനപ്രസ്ഥത്തിൽ ഉറപ്പിച്ച് സന്യാസത്തില് ആ കംപ്ലീറ്റ് മോക്ഷപ്രാപ്തിയിലേക്ക് കടക്കണം. അതാണ് അതിന്റെ ഒരു ജനറൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. പിന്നെ ഗൃഹാശ്രമത്തിൽ അതായത് നമുക്ക് ഒരു എന്താ പറയുന്നത്, ബ്രഹ്മചര്യത്തിന്റെ അവസ്ഥ കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ബ്രഹ്മചാരിക്ക് അല്ലെങ്കിൽ എന്താ പറഞ്ഞ ബ്രഹ്മചര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ ഗൃഹാശ്രമത്തിൽ പ്രവേശിക്കാം. ഗൃഹസ്ഥ കാലത്ത് വീണ്ടും ജ്ഞാന സമ്പാദനത്തിന് വേണ്ടിയിട്ടുള്ള യജ്ഞങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഭഗവതിയിൽ വിവരിക്കുന്ന പ്രകാരം ദേശം, കാലം, പാത്രം എന്നിവയ്ക്ക് അനുയോജ്യമായും സത്വ, രജസ്സോ, തമോ പ്രധാനം പരിഗണിച്ചും നമ്മൾ ദാനം ചെയ്യണം. പിന്നെ ഗൃഹസ്ഥത്തിന് വിരമിച്ച് വാനപ്രസ്ഥം സ്വീകരിച്ച് കർക്കശവ്രതങ്ങൾ അനുഷ്ഠിക്കണം. വാനപ്രവേശം അങ്ങനെ അത് പറയുന്നത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ ആ നോളജ് ആത്മീയമായിട്ടുള്ള ഭൗതികമായിട്ടുള്ളത് നമ്മൾ ചെയ്യണം, അത് വേറെ കാര്യം. അതിൽ നമ്മൾ ഇവർ ടച്ച് ചെയ്യണില്ല. അപ്പോ അത് നമ്മൾ ഗൃഹസ്ഥത്തിൽ പ്രാക്ടിക്കലി ആക്കിയിട്ട് അത് നമ്മൾ പ്രാക്ടിക്കലാക്കൽ മാത്രമല്ല, അത് നമ്മൾ ഉയർത്താൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കണം. പിന്നെ നമ്മൾ അതാണ് ദേശം, കാലം, പാത്രം എന്നിവയ്ക്ക് അനുയോജ്യമായിട്ട് നമ്മൾ ദാനങ്ങൾ ചെയ്യണം. ഇങ്ങനൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉന്നതിയിലേക്ക് അതിലേക്ക് പതുക്കെ നമുക്ക് ഉയരാൻ കഴിയും. ഓക്കെ, അപ്പൊ ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് ഇത്രയുള്ളൂ. കൃഷ്ണന് പരമഭാവം, നമ്മളെ പരമഭാവം ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇത് മുഴുവനും നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അതായത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് റിപ്പീറ്റ് ചെയ്തോട്ടെ, ഒന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം. 12ാമത്തെ ശ്ലോകം തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് സിമ്പിൾ ആണ്. കാരണം നമ്മള് യോഗ എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കലാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെ കടകടക്കിലാണെന്ന് പറയുന്നത്. പിന്നെ വേറെ എന്ന് പറയുന്നത് വെച്ചാൽ ഓമിന്റെ ഇമ്പോർട്ടൻസ് പറയുന്നു. ഓം എന്ന് പറയുമ്പോ ആ ഓം ഉച്ചരിച്ചിട്ട് നമ്മൾ ശരീരം ത്യജിക്കുകയാണെങ്കിൽ ആത്മീയ ലോകത്തിൽ എത്തും എന്ന് പറയുന്നു. പിന്നെ അടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നിരന്തരം ഭക്തിയുത സേവനത്തിൽ സ്ഥിരചിത്തയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന്. അപ്പൊ എപ്പോഴും ഭക്തി സേവനമാണ് ഇമ്പോർട്ടൻസ്. അങ്ങനെ സ്ഥിര നിശ്ചയത്തോടുകൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ എന്താണ്, അത് എന്നെ പ്രാപിക്കുന്ന പറയുന്നത്. പിന്നെ 5 തരം ഭക്തന്മാരെ പറ്റി ജനറൽ ആയിട്ട് ഒരു ഡിവിഷൻ പറഞ്ഞ്, ശാന്തഭക്തൻ, ദാസ്യഭക്തൻ, സാഖ്യഭക്തൻ, വാത്സല്യഭക്തൻ, മാധുര്യഭക്തൻ. ശരിക്കും 5 ഇത് പ്രാഥമിക രസം എന്ന് പറഞ്ഞാണ് ഭക്തി തന്നെ. അതിന് ഈ 5 എണ്ണം വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 9 നവവിധ ഭക്തികളിൽ 9 ഉണ്ട്. പിന്നെ ഭഗവാന്റെ 12 രസങ്ങളുണ്ട്. 12 രസങ്ങൾ വേറെ,
9 ഭക്തി വരെ ഇത് 5 രസങ്ങൾ. അത് 12 രസങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള 5 രസങ്ങളാണ് ഈ പറഞ്ഞത്. പിന്നെ പറഞ്ഞത് ഭക്തിയോഗത്തിന്റെ ഇമ്പോർട്ടൻസ് ആണ്. ഭക്തിയോഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞ ദുഃഖപൂർണം, ഈ ലോകത്തെ പറ്റി ഭഗവാൻ തന്നെ പറയുന്നതാണ് ദുഃഖാലയം അശാശ്വതം, ദുഃഖാലയമാണ്, ശാശ്വതമല്ലാത്തതാണ്. അപ്പൊ അങ്ങനെ മഹാത്മാക്കൾക്ക് അറിയാം. അപ്പൊ അവരതിനനുസരിച്ച് പ്രവർത്തിക്കും. അവർ പിന്നെ ഈ ദുഃഖലോകത്തിലേക്ക് തിരിച്ചു വരില്ല. അത് പറഞ്ഞത് ബ്രഹ്മലോകം തൊട്ട് ഏറ്റവും താഴ്ന്ന ലോകം വരെ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മൾ സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ എല്ലാം കിട്ടും നമ്മൾ ചിന്തിക്കേണ്ട. അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ചൊക്കെ കിട്ടും, വീണ്ടും നമ്മൾ താഴ്ത്തിക്ക് തന്നെ പോരേണ്ടി വരും. പിന്നെ ബ്രഹ്മാവിന്റെ ആയുസ്സിനെ പറ്റിയാണ്, അത് നമുക്കറിയാം. പിന്നെ ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. ഒരു ദിവസം കഴിയുമ്പോൾ സാധാരണ രീതിയിൽ ഇരുട്ട് എന്നുള്ള അവസ്ഥയിലേക്ക് വരും അല്ലെ. അതാണ് അവക്തകത. ആ സമയത്ത് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്റ്റോപ്പ് ആവും. നമ്മൾ എവിടെ വെച്ച് നിർത്തിയത് പിന്നെ അടുത്ത ദിവസം അവിടെ. ഇപ്പൊ നമ്മൾ സാധാരണ അങ്ങനെ തന്നെയാണ് ചെയ്യാറല്ലേ. നമ്മള് ഇന്നത്തെ നാളത്തെ പ്രോഗ്രാം നമുക്ക് ഓർമ്മയുണ്ട്, പക്ഷെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ നാളെ കാലത്ത് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. എന്നതുപോലെ നമ്മളെ എല്ലാ ജന്മങ്ങളും, നമ്മളെ മുൻജന്മങ്ങളും ഒക്കെ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമ്മൾ ആ ദിവസം സ്റ്റാർട്ട് ആകുമ്പോ അത് വീണ്ടും തുടങ്ങും. പിന്നെ വേദാന്തികൾ, പിന്നെ ഭഗവാന്റെ ലോകത്തെ പറ്റി ഭഗവാൻ പറയുന്ന ഒരു ശ്ലോകമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലോകം എന്ന് പറയുന്നത് അവിടെ എത്തിച്ചേർന്നാൽ വേദാന്തികൾ പറയുന്നതാണ് അവ്യക്തതും അക്ഷയം, നശിക്കാത്തതാണ് ലോകം എന്ന് അവർക്കറിയാം. അത് നമുക്ക് മനസ്സിലാവണില്ല എന്ന് അവർക്കറിയാം. വേദാന്തികൾ അല്ലെ, വേദത്തിന്റെ അന്തം മനസ്സിലാ, അതിന്റെ അപ്പുറം ഇല്ല എന്നുള്ള അങ്ങനത്തെ അറിവുള്ള വ്യക്തികൾ. അപ്പൊ അവര് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് അതിന്റെ അപ്പുറം ഒന്നുമില്ല, അത് നമുക്ക് മനസ്സിലാവില്ല, അത് പക്ഷെ നശിക്കാത്തതാണ്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും തിരിച്ച് വരവില്ല. പിന്നെ അടുത്തത് പറയുന്നത് വെച്ചാൽ ശുദ്ധഭക്തി കൊണ്ട് മാത്രം ഭഗവാൻ, അത് നമുക്കറിയാം, ശുദ്ധഭക്തി മാത്രമേ ഭഗവാനിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. പിന്നെ പല സെക്ഷൻ പറഞ്ഞിരിക്കുകയാണ്. ഏത് യോഗികളിൽ തന്നെ ഉയർന്ന ലെവലിലുള്ളവര് അവരെ പറ്റി പറയുന്നതാണ്. അവർ പറയുമ്പോ അവർ അഗ്നിയുടെയും ജ്യോതിഷിന്റെയും സാന്നിധ്യത്തിലോ പകലിലോ ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തിലോ ഒക്കെ ശരീരം വിട്ടു കഴിഞ്ഞാൽ അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. മറ്റുള്ളവര് അതായത് ദക്ഷിണായനം കൃഷ്ണപക്ഷത്തിലൊക്കെ ശരീരം വിട്ടു കഴിഞ്ഞാൽ അവരെന്താണ് വീണ്ടും ഭൂമിയിലേക്ക് വന്നേ പറ്റും. പക്ഷെ എന്താണ്, അവർ ചെയ്ത പുണ്യകർമ്മങ്ങൾ അല്ലെങ്കിൽ അയോഗ സിദ്ധി കൊണ്ട് അവർക്ക് പല ലോകങ്ങളിലേക്ക് വരികയും അവിടെ വെച്ചിട്ട് അവർക്ക് ആ ആനന്ദം അനുഭവിക്കുകയും ചെയ്യും. പക്ഷെ അത് കഴിയുമ്പോൾ അവര് തീർച്ചയായിട്ടും താഴ്ത്തിക്ക് തന്നെ അവര് പോരും. പക്ഷെ എന്താണ്, അതേപോലെ തന്നെ പറഞ്ഞാണ് പ്രകാശം, അതിന് ഏറ്റവും ഇമ്പോർട്ടന്റ്. പ്രകാശത്തിലേക്ക് സഞ്ചരിക്കുന്നവൻ അവൻ തിരിച്ചു വരില്ല, ഇരുട്ടിലേക്ക് സഞ്ചരിക്കുന്നവൻ തിരിച്ചു വരും. അതാണ് നമ്മൾ പറയുന്ന ശ്ലോകം നമുക്കറിയാം. തമസോമ ജ്യോതിർഗാമ, വെളിച്ചത്തിലേക്കാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. നമ്മൾ അത് തെറ്റിദ്ധരിപ്പിച്ചിട്ട് എന്താണ് പറയുന്നത് ശരിയാണ്, സത്യം അസത്യം, സത്യത്തിലേക്ക് കടക്കാനാണ് പറയുന്നത്. അത് പല രീതിയിൽ വ്യാഖ്യാനങ്ങൾ അത് നമുക്ക് അതിൽ കിടക്കണ്ട്. അപ്പൊ എന്താണ് സത്യം എന്ന് പറഞ്ഞ ഭഗവാൻ, അപ്പൊ ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാനാണ് പറയുന്നത്. പിന്നെ ഭക്തനെ പറ്റി പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടും ചെയ്യേണ്ട, എന്ത് പ്രശ്നം ഉണ്ടായാലും അവിടെ എന്താണ് രാത്രിയാണോ പകലാണോ ഉത്തരായണാണോ ദക്ഷിണായണെന്നൊന്നും ഒരു ഭക്തൻ ചിന്തിക്കില്ല എന്ന് പറഞ്ഞു. ആ ഭക്തൻ ഏത് സമയത്തും എന്താണ് ചിന്ത, ഭക്തി മാത്രമല്ല ഭഗവാനോട് ആസക്തി മാത്രമായിരിക്കുന്നു പറഞ്ഞു. ആ വ്യക്തി തീർച്ചയായിട്ടും എവിടെ എത്തുന്ന പറയുന്നത് ഭഗവാന്റെ സനാതനമായ പരമപദത്തിലേക്ക് എത്തിച്ചേരും എന്നാ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. നമുക്ക് നാളെ ശ്ലോകം ക്വസ്റ്റ്യൻസ് ഡിസ്കസ്. അപ്പൊ ക്വസ്റ്റ്യൻസ് നിങ്ങൾ എഴുതണം കേട്ടോ. എല്ലാവരും എഴുതിയിട്ടുണ്ട്. എല്ലാവരും ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണം. കാരണം നമ്മള് ക്വസ്റ്റ്യൻ ഇടുന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ബുക്ക് വായിക്കാൻ വേണ്ടിയാണ്. അപ്പൊ എല്ലാവരും ക്വസ്റ്റ്യൻ ആൻസർ എഴുതാം. അപ്പൊ നമുക്ക് തെറ്റ് പറ്റാം, നമ്മളെ പോയിന്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. അതാണ് നമ്മളെ ഡിസ്കഷൻ വെക്കുന്നത്. ആ സമയത്ത് തെറ്റുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്തിട്ടാ. അപ്പൊ എന്താണ്, നമ്മൾ അല്ലാതെ നമ്മൾ വായിക്കില്ല. കലിയുഗമാണ്, നമുക്ക് അതന്നെ അറിയാം. കലിയുഗത്തിൽ എന്ന് പറഞ്ഞത് പ്രത്യേകതകളുണ്ട് നമുക്ക് അതിലും. അപ്പൊ നമ്മള് അതിൽ നിന്ന് മാറ്റം വരുത്തണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ജനാർദ്ദൻ പ്രഭു. ഹരേ കൃഷ്ണ. ധൂമ സാന്നിധ്യം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ധൂമം എന്ന് പറഞ്ഞാൽ പുക എന്നുള്ളതാണ്. അപ്പൊ ഈ ധൂമ സാന്നിധ്യം രാത്രിയൊക്കെ മരിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഇവിടെ പോകുന്നാണോ പറയുന്നത്? ചന്ദ്രലോകത്ത് അത് നമ്മളെ പോലെ മരിക്കുന്നവരല്ല, ആ യോഗികളെ പറ്റി പറയുമ്പോഴാണ്. നമ്മളെ മരണത്തിൽ നമ്മ എവിടെ പോണെന്ന് ഭഗവാൻ അടക്കറിയാത്ത അവസ്ഥയാണ്. ഹരേ കൃഷ്ണ. അതറിയുന്നത് ആർക്കറിയാം? നമുക്കറിയാം. ആർക്കാണ് അറിയാതെ? നമ്മ എവിടെ മരിച്ചു കഴിഞ്ഞാൽ എവിടെ പോണെന്ന് അറിയുന്ന ഒരു വ്യക്തികൾ ഉണ്ടായിരുന്നു. ആരാ? യമദേവൻ, ചിത്രഗുപ്തൻ. അല്ലേ? അത്രയും ഡെബിറ്റുള്ളൂ നമുക്ക്.
അത്രയും പേരും പോവുള്ളൂ. നമ്മളെ കാൽക്കുലേഷൻ ഒക്കെ, നമ്മളെ പ്ലാനിങ് ഒക്കെ അവരെയും വരെ എത്തുള്ളൂ. ചില അപേക്ഷ കൊടുത്തു കഴിഞ്ഞാല് ഏറ്റവും ചെറിയ ഓഫീസിലേക്ക് എടുക്കുള്ളൂ. പ്രധാനമന്ത്രി ഓഫീസിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. അത് ചിത്രഗുപ്തന്റെ അടുത്തുണ്ടാവും നമ്മുടെ കാര്യങ്ങളൊക്കെ. അപ്പൊ അല്ലെ, നമ്മുടെ കാര്യങ്ങൾ ചിത്രഗുപ്തന്റെ അടുത്ത് എത്തുള്ളൂ എന്നർത്ഥം. എത്തുള്ളൂ, നമ്മളെ കാര്യങ്ങൾ അവിടത്തോളം എത്തുള്ളൂ ശരിക്കും. അതിന്റെ അപ്പുറത്തേക്ക് കടക്കൂല. ചിത്രഗുപ്തൻ അവിടെ ഇരുന്ന് ഇപ്പോഴേ നോട്ട് ചെയ്യുന്നുണ്ട് പ്രഭുജി. ഇപ്പോഴേ നോട്ട് ചെയ്തിട്ട് ചിത്രാണ് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എത്ര ക്ലാസ് അറ്റൻഡ് ചെയ്തു, എത്ര മാല ജപിച്ചു എന്നൊക്കെ പുള്ളി നോട്ട് ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ചിത്രഗുപ്തനാണ് കംപ്ലീറ്റ് നോട്ട് ചെയ്തിരിക്കുകയാണ്. അത് പറയുന്നുണ്ട് പ്രഭു. കുറച്ചുകൂടെ നമുക്കായിട്ട് പേരിൽ ഗരുഡ പുരാണത്തിലൊക്കെ അതിന്റെ വിശദീകരണം ഉണ്ട്. നമ്മൾ അവിടെ എത്തുമ്പോ അതിനനുസരിച്ച് നമുക്ക് ശരീരം തന്നെ ചിലപ്പോ ലഭിക്കില്ല എന്ന് പറയുന്നത്. അതായത് ചിത്രഗുപ്തനെ എന്റെ അടുത്ത് കാലൻ ആത്മാവിനെ കൊണ്ട് ചെല്ലുമ്പോ അവര് ഈ പുള്ളിയുടെ കണക്കെടുക്കാൻ പറയും. കണക്കെടുത്ത് നോക്കിയിട്ടാണ് ഡിസൈഡ് ചെയ്യണമെന്നാണ് അറിയണത്, അല്ലേ പ്രഭു? അതെ. ആ